അഹ്ലുസുന്നയുടെ ആഗോള ജാലകം www.sunnionlineclass.com. ലോകം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ പണ്ഡിത സുഹൃത്തുക്കളെ, പരിശുദ്ധവും പരിപാവനവുമായ മഹത്തായ ഈ വൈജ്ഞാനിക വേദിയെ ധന്യമാക്കുന്ന പ്രിയങ്കരായ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന ജീവിച്ചിരിക്കുന്നവരോട് സഹായം തേടുന്നതുമായി ബന്ധപ്പെട്ട ചില വളരെ പ്രധാനപ്പെട്ട ഹദീസുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഉദ്ധരിച്ചത്. അതെല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസുകളാണ് അന്ന് നാം ഉദ്ധരിച്ചത്. അതിലൊന്ന്, രോഗശമയനത്തിന് വേണ്ടി യുദ്ധത്തിൽ മുറിവേറ്റ ഒരു സഹാബി മഹാനായ സലമ റളിയല്ലാഹു തആല അൻഹു യുദ്ധത്തിൽ മുറിവേറ്റപ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ അതിനെ ഷിഫ തേടിയെത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്ന് അനുഗ്രഹീതമായ ഊതലുകൾ കൊണ്ട് രോഗം സുഖമായ സംഭവം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. മറ്റൊന്ന്, രണ്ടാമത്, ഇന്നുവരെയും 21-ാം നൂറ്റാണ്ടിന്റെ ഭൂമുഖപ്പടിയിലും ആധുനിക വൈദ്യശാസ്ത്രത്തിന് പോലും ഫലപ്രദമായ മരുന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്ത മറവി എന്ന മാരകമായ രോഗം, ആ മറവിക്ക് മരുന്ന് തേടി, പരിഹാരം തേടി അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുസവിധത്തിലെത്തിയ മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിന് തികച്ചും അഭൗതികമായ മാർഗത്തിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് മരുന്ന് പരിഹാരം നിർദ്ദേശിക്കുകയും ആ മറവി എന്ന മാറാരോഗം എന്നേക്കുമായി മാറുകയും ചെയ്ത സംഭവം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത് നാം ഉദ്ധരിച്ചു. മൂന്നാമതായി, വെള്ളമില്ലാതെ കഷ്ടപ്പെട്ടിരുന്ന സ്വഹാബത്ത് ഹുദൈബിയ സന്ധിയുടെ ദിവസം 1500 വരുന്ന സ്വഹാബാക്കൾക്ക് ആവശ്യമായ കുടിക്കാനും വുളു ചെയ്യാനും ആവശ്യമായ വെള്ളം അള്ളാഹുവിന്റെ ഹബീബ് ആ വെള്ളം തേടി തന്റെ സവിധത്തിലെത്തിയ സ്വഹാബത്തിന് തന്റെ വിരലുകൾക്കിടയിലൂടെ അത്ഭുതകരമായ രീതിയിൽ, അഭൗതികമായ രീതിയിൽ വെള്ളം കൊടുത്ത സംഭവം ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തതും കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഉദ്ധരിച്ചുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ, നാം ഒക്കെ സംശയിക്കുന്ന അല്ലെങ്കിൽ പല വഹാബികളും പെട്ടെന്ന് നമ്മയൊക്കെ ഒന്ന് സംശയിപ്പിക്കാൻ അല്ലെങ്കിൽ അത്ഭുതസ്തബ്ധരാക്കാൻ, ഒന്ന് ചാഞ്ചല്യത്തിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലെങ്കിൽ മഹാന്മാരോട് സ്വർഗം ചോദിക്കാൻ പറ്റുമോ എന്ന ചോദ്യം, അതാണ് പലപ്പോഴും ചോദിക്കാറുള്ളത്. രോഗം മാറുന്നത് പോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള ഭൗതികമായ കാര്യങ്ങൾ പോട്ടെ, സ്വർഗം എന്നുള്ളത് തികച്ചും അഭൗതികമായ ഒരു വിഷയമാണ്. അതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അത് അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം ചോദിച്ചിട്ട് ചിലപ്പോൾ വല്ലാതെ ഞെളിയാറുണ്ട്. അതിനും ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് നാം ഉദ്ധരിച്ചു. മഹാനായ റബീഉത്ത് ബിൻ കഅബ് ബിൻ അസ്ലമി റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ ഹബീബിനോട് സ്വർഗം മാത്രമല്ല ചോദിച്ചത്, ഹബീബിനോടൊപ്പം സ്വർഗത്തിൽ അവിടുത്തെ സന്തത സഹചാരിയായി കഴിയാനുള്ള ചാൻസ്, മുറാഫഖത്തക ഫിൽ ജന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം യഥാർത്ഥ സന്തത സഹചാരിയായി, റഫീഖായി കഴിയാനുള്ള അവസരത്തിന് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബിനോട് ആവശ്യപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്ത സംഭവം ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസും നാം ഉദ്ധരിക്കുകയുണ്ടായി. ഇങ്ങനെ പ്രിയപ്പെട്ടവരെ, ജീവിതകാലത്ത് നടന്ന വളരെ പ്രധാനപ്പെട്ട മനുഷ്യ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വെളിച്ചം വീശുന്ന വ്യത്യസ്ത നിർണായകമായ ഘട്ടങ്ങളിൽ, സന്ദർഭങ്ങളിൽ ആവശ്യാനുസരണം അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുക്കൽ പരിഹാരം തേടിയെത്തിയ സ്വഹാബത്തിന്റെ ചരിത്രമാണ് സ്വഹീഹായ ഹദീസുകളിലൂടെ ഉദ്ധരിക്കപ്പെട്ടത്. ഇവിടെ ഈ ലോകത്ത് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി വന്ന പ്രവാചകൻ, ആ പ്രവാചകരിൽ നിന്ന് തൗഹീദ് പഠിച്ച മഹാന്മാരായ സ്വഹാബത്ത്, അവർ എന്താണ് ഇസ്ലാമിലെ തൗഹീദ്, ഏകദൈവ വിശ്വാസം, അല്ലെങ്കിൽ ഷിർക്കും തൗഹീദും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇബാദത്ത് എന്താണ്, പ്രാർത്ഥന എന്താണ്, സഹായാർത്ഥന എന്താണ്, ഇതൊക്കെ വളരെ വിശദമായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്ത സ്വഹാബത്തിന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണ് വളരെ വ്യക്തമായി ഈ ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊന്ന് ചിന്തിക്കുക, മരണത്തിന് ശേഷം, ഇനി ഇതൊക്കെ പറയുമ്പോൾ അവസ്ഥ അവിടെയൊക്കെ ഉത്തരം മുട്ടുമ്പോൾ പിന്നെ വീണ്ടും ഫ്ലൈറ്റ് അടുത്ത കോണിലേക്ക് അവർ മാറ്റും. ആ ഇതൊക്കെ ജീവിച്ചിരിക്കുന്നവരോടല്ലേ, മരണപ്പെട്ടവരോട് ചോദിക്കാൻ പറ്റുമോ എന്നാ പിന്നത്തെ സംശയം. മരണപ്പെട്ടവരോട് ചോദിക്കാൻ പറ്റുമോ? അതിന് മറുപടി നമ്മുടെ ക്ലാസിന്റെ തുടക്കത്തിൽ നാം സൂചിപ്പിച്ചിരുന്നു. മഹാനായ ഇമാം റംലി തങ്ങൾ തന്റെ ഫത്താവയിൽ വളരെ വ്യക്തമായി സൂചിപ്പിച്ച ഒരു വിഷയം, അന്നൽ ഇസ്തിഗാസത ബിൽ അംബിയാ ഇവൽ മുർസലീന വൽ ഔലിയാ ഇവൽ ഉലമാ ഇവസ് സാലിഹീന ജായിസ
وللرسل والانبياء والاولياء والصالحين اغاثه بعد موتهم لان معجزه الانبياء وكرامات الاولياء لا تنقطع بموتهم اما الانبياء فلانهم احياء في قبورهم يصلون ويحجون كما وردت به الاخبار മഹാന ഇമാം റംലി തങ്ങൾ തന്നോട് ഇസ്തിഗാസയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ കൊടുത്ത മറുപടിയാണ്. അംബിയാക്കൾ, അംബിയാ മുർസലുകൾ, മഹാന്മാരായ ഔലിയാക്കൾ, ഉഖ്രവിയായ ഉലമാക്കൾ, സ്വാലിഹീങ്ങൾ, ഇവരോടൊക്കെ ഇസ്തിഗാസ ചെയ്യൽ ജായിസാണ്. മാത്രമല്ല അംബിയാ മുർസലുകൾക്ക്, ഔലിയാക്കൾക്ക്, സജ്ജനങ്ങൾക്ക് മരണശേഷവും സഹായിക്കാൻ കഴിയും. കാരണം അംബിയാക്കളുടെ മുഅ്ജിസത്തും ഔലിയാക്കളുടെ കറാമത്തുകളും മരണത്തോടുകൂടി ഒരിക്കലും മുറിഞ്ഞു പോകുന്നില്ല. കാരണം അവർ അമ്മൽ അംബിയ ഉഫലി അന്നഹും അഹ്യാഉ ഫീ ഖുബൂരിഹിം, അംബിയാക്കൾ അവരുടെ ഖബറുകളിൽ ജീവിച്ചിരിക്കുന്നവരാണ്. യുസല്ലൂന വയഹജ്ജൂന, അവർ നിസ്കരിക്കുകയും ഹജ്ജ് ചെയ്യുകയും വരെ ചെയ്യും. കമാ വറദത് ബിഹിൽ അഖ്ബാർ, സ്വഹീഹായ ഹദീസുകൾ വന്നിട്ടുണ്ട് എന്ന് മഹാനവരുകൾ സൂചിപ്പിച്ചു. അപ്പോ ഇവിടെ മരണം ജീവിതം എന്നുള്ള യാതൊരു വ്യത്യാസവും അവിടെ ഇല്ല. മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ മരണശേഷവും അവർക്ക് അവരുടെ കറാമത്തുകൾ, അംബിയാക്കളുടെ മുഅ്ജിസത്തുകളും ഔലിയാക്കളുടെ കറാമത്തുകളും ഒരിക്കലും മുറിഞ്ഞു പോകുന്നില്ല. അപ്പോൾ അംബിയാക്കളുടെ അല്ലെങ്കിൽ ഔലിയാക്കളുടെ മരണശേഷവും അത്തരത്തിലുള്ള ഇസ്തിഗാസ ചെയ്യാനും അല്ലെങ്കിൽ അതിന് പരിഹാരം കാണാനും കഴിയുമെന്നതിലും ധാരാളം തെളിവുകൾ ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ വേറൊരു വിഷയം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ മരണശേഷം അല്ലെങ്കിൽ മരിച്ചവരോട് ചോദിക്കാൻ പറ്റുമോ, മരിച്ചവരോട് ചോദിക്കുമ്പോൾ അത് തനിച്ച ഷിർക്ക് തന്നെയാണ്, അവര് മരിച്ചതോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവർക്ക് ഈ ഇസ്തിഗാസ അല്ലെങ്കിൽ മരിച്ചവരോട് ചോദിക്കുമ്പോ അത് കടുത്ത ഷിർക്കാണ്, തെറ്റാണ് എന്ന ഒരവസ്ഥയിലേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താണ്? അവരുടെ വിശ്വാസമാണ്, ഒരു അബദ്ധജടിതമായ വിശ്വാസമാണ്. എന്താണ്? മരിച്ചവർക്ക് പിന്നെ ഒന്നും കേൾക്കാൻ കഴിയില്ല, ഒന്നും അറിയാൻ കഴിയില്ല എന്ന രീതിയിലുള്ള ഒരു പ്രചാരണം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിശ്വാസമാണ് അവരെ ഈ ഒരു വാദത്തിലേക്ക് നയിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. അതിന് ഉപോത്ബലകമായ ചില ആയത്തുകൾ, എല്ലാ വിഷയത്തിലും ഒറിയ ആയത്തുകൾ ഓതുന്നത് പോലെ ആ വിഷയത്തിലും ഈ സാധുക്കൾ, മൗലവിമാര് പഠിപ്പിച്ചു കൊടുത്ത ആയത്തുകളുമായി കറങ്ങി നടക്കാറുണ്ട്, ചുറ്റി നടക്കാറുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, യഥാർത്ഥത്തില് അവരുടെ വിവരക്കേടിൽ നിന്നുണ്ടാകുന്ന, ഒന്നും അറിയാത്തതിന്റെ പേരിൽ മൗലവിമാര് പറഞ്ഞു കൊടുക്കുന്ന കഥകൾ മാത്രം ഉൾക്കൊള്ളുകയും ചിന്തിക്കുകയും അല്ലെങ്കിൽ അത് മാത്രം പ്രചരിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കുകയും ചെയ്യുന്നതിന്റെ ഒരു വിഷയമാണ്. ഇവിടെ കേൾക്കാൻ ഒരു ജഡത്തിന്റെ ആവശ്യം തന്നെ ഇല്ല എന്നാണ് യഥാർത്ഥത്തിൽ നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾക്കറിയുമല്ലോ, 4000 ആണ്ടുകൾക്ക് മുമ്പ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ നിർദ്ദേശാനുസരണം പരിശുദ്ധമായ കഅബാലയത്തിന്റെ പുനർനിർമ്മാണം നടത്തിയതിനു ശേഷം ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളെയും അള്ളാഹുവിന്റെ പവിത്രമായ ആ ഭവനം സന്ദർശിക്കുന്നതിന് വേണ്ടി കഅബയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അള്ളാഹു തആല ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലൻ വഅലാ കുല്ലി ദാമിരി യഅതീന മിൻ കുല്ലി ഫജ്ൻ അമീഖ് ليشهدوا منافع لهم ويذكروا اسم الله في ايام معلومات എന്ന് തുടങ്ങുന്ന ആയത്തിൽ കാണാം. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലൻ വഅലാ കുല്ലി ദാമിരി യഅതീന മിൻ കുല്ലി ഫജ്ൻ അമീഖ്. ഓ ഇബ്രാഹിം, നിങ്ങൾ ജനങ്ങളെ അറിയിക്കണം, ഈ പരിശുദ്ധമായ ഭവനം സന്ദർശിക്കാൻ, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ നിങ്ങൾ ജനങ്ങളെ ഈ പവിത്രമായ ഭവനത്തിലേക്ക് ക്ഷണിക്കണം, അവരെ അറിയിക്കണം. സ്വാഭാവികമായും ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചു, പടച്ചവനെ, ഈ പരിശുദ്ധമായ കഅബാലയത്തിന്റെ ഒരു കോണിൽ നിന്നുകൊണ്ട്, വിശാലമായ ഭൂമിയുടെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് വിളിച്ചാൽ എങ്ങനെയാണ് എന്റെ വിളി ആളുകൾ കേൾക്കുക? സുബ്ഹാനല്ലാഹ്, സ്വാഭാവികമായും സംശയമുണ്ടാകും. ഇന്നൊരു പക്ഷേ അതൊന്നും ആധുനിക ലോകത്ത് അതിനൊക്കെ ധാരാളം സംവിധാനങ്ങൾ മനുഷ്യൻ കണ്ടുപിടിച്ചു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഒരു ഭൗതികവാദിക്കും ഭൗതികമായി മനുഷ്യൻ ഇന്ന് നേടിയെടുത്ത കഴിവിൽ അല്പം പോലും സംശയമില്ല. ഇവിടെയാണ് ആത്മീയതയും ഭൗതികതയും വഴിതിരിയുന്നത്. മനുഷ്യൻ എത്രമാത്രം ആത്മീയമായ മേഖലയിലൂടെ സഞ്ചരിക്കുന്നുണ്ടോ, ആത്മീയതയെക്കുറിച്ച് എത്രമാത്രം ബോധവും അറിവും അവനുണ്ടോ, അവിടെയാണ് അവന്റെ വിജയം. പ്രിയപ്പെട്ടവരെ, വല്ല നീലത്തീന്നും എന്നെ വീളിപ്പോർക്ക് വായ്കൂടാതു തീരം ചെയ്യും ഞാനെന്നോവർ. മഹാനായ ഔസുൽ ആലം മുഹയ്യിദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു തആല അൻഹു, മഹാനവറുകളുടെ മാലയിലുള്ള ആ വരികൾ വഹാബികൾ വല്ലാതെ എടുത്തുദ്ധരിക്കുന്ന ഒരു വാക്കാണ്. ഇസ്തിഗാസ ഷിർക്കാണ്,
അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഇന്ന് സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തനിച്ച ഷിർക്കാണെന്ന് വരുത്താൻ വേണ്ടി ഒരുപക്ഷെ തെളിവായി പോലും ഉദ്ധരിക്കുന്ന ഒരു വരിയാണിത്. ഒരു മനുഷ്യൻ എവിടെയെങ്കിലും നിന്നൊന്ന് വിളിച്ചാൽ അവന്റെ വായ കൂടുന്നതിന് മുമ്പ് അഥവാ ക്ഷിപ്രസാധ്യം ഉടനെ തന്നെ മറുപടി കൊടുക്കുമെന്ന് പറഞ്ഞത് അങ്ങനെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ നാം ചിന്തിച്ചു നോക്കൂ, ഇന്ന് യഥാർത്ഥത്തിൽ ആധുനിക ലോകത്ത് മനുഷ്യൻ കണ്ടുപിടിച്ച ഭൗതികമായ സംവിധാനങ്ങളുടെ ഫലമായി ലോകത്ത് ഒരു കോണിൽ നടക്കുന്ന ഒരു കോണിൽ നിന്നുകൊണ്ട് മറ്റേ കോണിലിരിക്കുന്ന മനുഷ്യനുമായി ബന്ധപ്പെടാൻ, അവനുമായി സംസാരിക്കാൻ, അവന്റെ ചലനങ്ങൾ അറിയാൻ, അങ്ങനെ എന്തെല്ലാം സംവിധാനങ്ങളാണ് ഇന്ന് മനുഷ്യൻ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിനൊന്നും ആർക്കും ഒരു സംശയമോ അല്ലെങ്കിൽ ഒരു അത്ഭുതമോ ഇല്ല. അപ്പൊ പറയും അതൊക്കെ കാര്യകാരണ ബന്ധമാണ്. ഈ ഭൗതികമായ വളർച്ചയും കഴിവുമൊക്കെ നേടിയെടുക്കാൻ മനുഷ്യന് കഴിവ് കൊടുത്തത് അല്ലെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കരങ്ങൾ ആരുടേതാണ്? തീർച്ചയായും അല്ലാഹു അല്ലേ. അങ്ങനെ ഭൗതികമായ മേഖലയിൽ മനുഷ്യന് ഇത്രമാത്രം വളരാനും ഒരു കാലത്ത്, ഇന്നതൊന്നും ഒരു അത്ഭുതമല്ല, പക്ഷേ ഏതാനും ഒന്നോ രണ്ടോ നൂറ്റാണ്ട് മുമ്പ്, വേണ്ട പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ലോകത്ത് ജീവിച്ചിരുന്ന ആളുകളോട് പോലും ഇന്നത്തെ മൊബൈൽ സംവിധാനത്തെ കുറിച്ച് പറഞ്ഞാൽ അവർ ചിന്തിക്കൂല. ഞാൻ ഓർത്തു പോകുന്നു, കഴിഞ്ഞ കുറെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഒരു പ്രധാനപ്പെട്ട മലയാള പത്രത്തിൽ വന്ന ഒരു ന്യൂസ്, ഒരു പിന്നെ ലേഖനം വരുന്നു, കാർഫോൺ എന്ന് പറഞ്ഞിട്ടാ, കാർഫോൺ വരുന്നു, കാർഫോൺ വലിയ അത്ഭുതത്തോടു കൂടിയാണ് ആ ലേഖനം എഴുതിയിരുന്നത്. എന്താ ഈ കാർഫോൺ കൊണ്ട് ഉദ്ദേശിച്ചത്? പണ്ടൊക്കെ മൊബൈല് നമ്മുടെ ഫോണ് സംസാരിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഉള്ള ലാൻഡ് ഫോണിൽ അവിടെ ചെന്നിട്ട് അവിടെ നമുക്ക് സംസാരിക്കണം, ഇത് പോകുമ്പോ കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റൂല. പക്ഷേ മൊബൈൽ വന്നതോടുകൂടി മനുഷ്യൻ എവിടെയാണോ പോകുന്നിടത്തൊക്കെ അവനോടൊപ്പം സഞ്ചരിക്കുന്ന സംഗതി. തെങ്ങിന്റെ മുകളിൽ തേങ്ങയിടാൻ കയറുന്ന ആ പിന്നെ തെങ്ങ കയറ്റ തൊഴിലാളിയുടെ കയ്യിലും ഫോണുണ്ട്. എവിടെയൊക്കെ ആരുടെയൊക്കെ കയ്യിലാണ് ഇന്ന് ഫോണ്? അപ്പോ വർഷങ്ങൾക്ക് മുമ്പ് ഈ വരാൻ പോകുന്ന പുതിയ സംവിധാനത്തെ കുറിച്ച് ലേഖനം എഴുതിയപ്പോ വലിയ അത്ഭുതത്തോടു കൂടിയാണ് വരുന്നു കാർഫോൺ എന്ന് പറഞ്ഞാല് സഞ്ചരിക്കുമ്പോൾ കൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു സാധനം. ഇന്നത് നമുക്ക് അത്ഭുതം പോയിട്ട് വെറുമൊരു നാടനായി മാറിയിരിക്കുന്നു ഇല്ലേ. ചെറിയ നമ്മുടെ കൊച്ചു കുട്ടികളുടെ കയ്യിൽ പോലും, മൂന്നും നാലും വയസ്സുള്ള കുട്ടികൾ പോലും അതിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെക്കാൾ കൂടുതൽ ആ മൊബൈലിലുള്ള ഫംഗ്ഷനുകൾ അവർക്കറിയാവുന്ന ഒരവസ്ഥയിലായി എന്നുള്ളത്. അത്രമാത്രം മനുഷ്യനിന്നും വളർന്നു പുരോഗമിച്ചു. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ലാൻഡ് ഫോൺ പോലും ഒരു വലിയ അത്ഭുതമായിരുന്നു. സാധാരണക്കാരുടെ വീട്ടിലൊന്നും ലാൻഡ് ഫോൺ ഇല്ല. ഈ ലാൻഡ് ഫോൺ കയ്യിലെടുത്താൽ റിസീവർ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. അങ്ങനത്തെ ഒരു കാലം നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ എത്ര പെട്ടെന്നാണ് ഈ ലോകം പുരോഗമിച്ചത്! മനുഷ്യൻ എന്തെല്ലാം ഇന്ന് അവന്റെ ഭൗതികമായ കഴിവുകൾ കൊണ്ട് എത്രമാത്രം അവൻ ഈ മേഖലകൾ പിടിച്ചെടുത്തിരിക്കുന്നു, വെട്ടിപ്പിടിച്ചിരിക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഭൗതികമായ കഴിവുകൾ കൊടുക്കുന്ന രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല ആത്മീയമായും ആത്മീയ ലോകത്ത് വിരാജിക്കുന്ന ആളുകൾക്ക് അതേ രീതിയിൽ കഴിവ് കൊടുക്കാൻ കഴിവുള്ളവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. എല്ലാ ഭൗതികമായ കഴിവുകളെയും കവച്ചു വെക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് ആത്മീയമായ മേഖല. അതുകൊണ്ടാണല്ലോ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്റാഇ മിഅ്റാജ് ഇന്നും ഒരു വലിയ അത്ഭുതമായി നിലകൊള്ളുന്നത് അല്ലേ. ഇന്നത്തെ ഭൗതികമായ സംവിധാനങ്ങളോ കാഴ്ചപ്പാടുകളോ അല്ലെങ്കിൽ സൗകര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവിടുത്തേക്ക് നൽകിയ ആത്മീയമായ ഒരു പ്രത്യേകമായ കഴിവിലൂടെ അല്ലെങ്കിൽ മുഅ്ജിസത്തിലൂടെ മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ അത്ഭുതകരമായ സഞ്ചാരം, അന്ന് നബിതങ്ങൾ അനുഭവിച്ച സത്യസാക്ഷ്യങ്ങൾ, നബിതങ്ങൾ നേരിൽ കണ്ട കാര്യങ്ങൾ, അതൊക്കെ ഇന്നും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പിടികിട്ട സമസ്യയായി കിടക്കുകയാണ്, അഥവാ വലിയ അത്ഭുതമായി ഇന്നും അവശേഷിക്കുകയാണ്. അതൊന്നും വെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ അത്തരമൊരു മേഖലയിലേക്ക് മനുഷ്യന്റെ ഭൗതികമായ കഴിവുകൾ കൊണ്ട് കടന്നു ചെല്ലാനോ ഇന്നുവരെയും മനുഷ്യന് കഴിഞ്ഞിട്ടില്ല, ഇനിയൊരിക്കട്ട് കഴിയുകയുമില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് വിളിക്കാൻ പറഞ്ഞപ്പോ സ്വാഭാവികമായും ഇബ്രാഹിം അലൈഹിസ്സലാമിന് വലിയ സംശയം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സംശയം, എന്തു ചെയ്യും? പടച്ചവനെ, ഞാനിതിങ്ങനെ വിളിച്ചാൽ എങ്ങനെയാ ജനങ്ങൾ കേൾക്കുക? അല്ലാഹു തആല പറഞ്ഞു, ഇബ്രാഹിം നീ വിളിച്ചാൽ മതി, അത് കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. അള്ളാഹുവാണ് കേൾപ്പിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ചിന്തിക്കണം, ഈ ഒരൊറ്റ മറുപടി മാത്രം മതി റബ്ബിന് അത് കേൾപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ സംസാരിപ്പിക്കാൻ. നമ്മൾ അത്ഭുതപ്പെടും. ഖുർആനിൽ കാണാം, നാളെ ആഖിറത്തിൽ പരലോകത്ത് ഒരുപക്ഷെ അപ്പൊ പറയും അത് പരലോകത്തെ കാര്യമല്ലെന്ന് ചിന്തിക്കും. എങ്കിൽ പോലും അള്ളാഹുവിന്റെ കഴിവിൽ നാം ഒരിക്കലും സംശയിക്കേണ്ടതില്ല.
അത് കൊടുക്കുവോ? അങ്ങനെ കൊടുക്കുന്നതിൽ ഇസ്ലാമിക വിശ്വാസവുമായി വല്ല വൈരുദ്ധ്യവും ഉണ്ടോ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അവിടെയാണ് വിഷയം. ഇല്ലേ, നാളെ നരകത്തിൽ കിടക്കുന്ന ആളുകള് അവരെ സംബന്ധിച്ച്, അവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, അവരിൽ നരകത്തിൽ കിടക്കാനുണ്ടായ കാരണങ്ങളെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോ അവര് എന്താണ്, അവരുടെ സ്വന്തം അവയവങ്ങൾ തന്നെ, അവരുടെ സ്വന്തം അവയവങ്ങൾ തന്നെ, ശരീരത്തിന്റെ ഭാഗങ്ങൾ തന്നെ അവർക്കെതിരായി സാക്ഷി നിൽക്കുമെന്നാണ്. എന്തിന്, നമ്മുടെ ശരീരത്തിലുള്ള ചർമ്മങ്ങൾ പോലും, തൊലിയുണ്ടല്ലോ, ഈ സ്കിൻ, അതുപോലും മനുഷ്യനെതിരായി സാക്ഷി നിൽക്കും. അപ്പൊ ചോദിക്കും മനുഷ്യന്മാരെ, ജനങ്ങൾ ചോദിക്കും, ഖാലു ലിമ ഷഹിത്തും അലൈന, എന്തിനാണ് ഞങ്ങൾക്കെതിരായിട്ട് നീ സാക്ഷി നിന്നത് എന്നവർ ചോദിക്കുമ്പോ ആ ശരീരത്തിന്റെ ഭാഗങ്ങളായ ചർമ്മം പോലും പറയും, ഖാലു അന്തഖ അല്ലാഹു അല്ലദി അന്തഖ കുല്ല ഷൈ, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അതിന് കഴിവുള്ള അള്ളാഹുവാണ് ഞങ്ങളെയും സംസാരിപ്പിച്ചത്. തൊലിയെ നമ്മുടെ ചർമ്മം കൊണ്ട് സംസാരിക്കാൻ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും ജീവിച്ചിരിക്കുന്നവൻ, ഹയ്യുൽ ഖയ്യൂമായ രാജാതിരാജനായ അള്ളാഹു സുബ്ഹാനഹു വതആല, അവനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമല്ല. അതിലൊരു വിശ്വാസി സംശയിക്കേണ്ടതുമില്ല. എങ്കിൽ അങ്ങനെ ഒരു കഴിവ് മറ്റുള്ളവർക്ക്, സൃഷ്ടികൾക്ക് അള്ളാഹുവിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതിന്റെ തെളിവ് നമ്മൾ അന്വേഷിക്കുക. അതിന്റെ തെളിവാണിതാ, ഇബ്രാഹിം അലൈഹിസ്സലാം ചരിത്രത്തിൽ കാണാം. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇതിന്റെ വ്യാഖ്യാനത്തിൽ എഴുതുന്നുണ്ട്, قام ابراهيم خليل الله على الحجر فنادى يا ايها الناس كتب عليكم الحج فاسمع من في اصلاب الرجال وارحام النساء فاجابه من امن ممن سبق في علم الله ان يحج الى يوم القيامه لبيك اللهم لبيك. تفسير ابن جرير. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചിന്തിക്കണം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസര പ്രദേശത്ത് ഒരു പർവ്വതത്തിൽ ഒരു കല്ലിന്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് വിളിച്ചു. എന്താ അങ്ങനെ വിളിച്ചപ്പോ, അയ്യുഹന്നാസ് കുതിബ അലൈക്കുമുൽ ഹജ്ജ, നിങ്ങളുടെ മേൽ അല്ലാഹു തആല ഫർളാക്കപ്പെട്ടിരിക്കുന്ന ഹജ്ജിനെ നിർബന്ധമാക്കിയിരിക്കുന്നു. അപ്പോ അല്ലാഹു തആല ആ വിളി ഫാസ്മാദ് കേൾപ്പിച്ചു, മൻഫി അസ്ലാബിർ റിജാലി വഅർഹാമിൻ നിസാ, പുരുഷന്മാരുടെ മുതുകളിലും സ്ത്രീകളുടെ ഗർഭാശയങ്ങളിലുമായുള്ള ധാരാളം ആളുകളെ, വിശ്വാസികളായ ആളുകളെ കേൾപ്പിച്ചു. അങ്ങനെ കേൾപ്പിച്ചപ്പോ മുഴുവൻ ആളുകളെയും കേൾപ്പിച്ചു. അപ്പൊ ഉത്തരം നൽകിയതാരാണ്? ഫഅജാബഹു മൻ ആമന മിമ്മൻ സബഖ ഫീ ഇൽമില്ലാ, അള്ളാഹുവിന്റെ അറിവിൽ പിന്നീട് വിശ്വാസികളായ ഭൂമിലോകത്ത് ആരൊക്കെ വരാൻ സാധ്യതയുണ്ടോ അവരൊക്കെ അതിനെ ഹജ്ജിന് വരാൻ കഴിവുള്ള, ഐ യഹജ്ജ ഇലാ യൗമിൽ ഖിയാമ, അള്ളാഹുവിന്റെ അറിവിൽ ആരൊക്കെയാണോ ഖിയാമത്ത് നാൾ വരെ പരിശുദ്ധമായ കഅബാലയം സന്ദർശിക്കാൻ അള്ളാഹു തആല നേരത്തെ തീരുമാനിച്ചിട്ടുള്ളത്, ആ ആളുകളൊക്കെ അതിന് ഉത്തരം നൽകിയെന്നാണ്. കണ്ടോ, ഇതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? അന്ന് ഈ മനുഷ്യന്മാരാരും ഭൂമിയിലേക്ക് വന്നിട്ടില്ല. 4000 ആണ്ടുകൾക്ക് മുമ്പാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വിളി. ഖിയാമത്ത് നാൾ വരെ ഇനിയും ഭൂമിലോകത്തേക്ക് വരാനിരിക്കുന്ന എത്രയോ ആളുകൾ ആ പുരുഷന്മാരുടെ മുതുകളിലും സ്ത്രീകളുടെ ഗർഭാശയങ്ങളിലുമായി കഴിഞ്ഞുകൂടുന്ന ആളുകൾ, എത്രയോ ആത്മാക്കൾ അത് കേട്ടിട്ടുണ്ടാകും. അപ്പോൾ ആത്മാക്കളാണ് ആ വിളി കേട്ടതും അതിനുത്തരം നൽകിയതും. അവരുടെ ജഡത്തിന്റെ ആവശ്യമില്ല പ്രിയപ്പെട്ടവരെ, മനസ്സിലായല്ലോ. അപ്പോ അങ്ങനെ യഥാർത്ഥത്തിൽ കേൾക്കണമെങ്കിൽ ജഡം വേണമെന്ന ഒരു വിശ്വാസം അതൊരിക്കലും ശരിയല്ല. ആത്മാവിനാണ് കമാൻഡിംഗ് പവർ, പൂർണ്ണമായ ഹൈ പവർ കമ്മിറ്റി ഓഫീസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ആത്മാവാണ് ഇവിടെ യഥാർത്ഥത്തിൽ കേൾക്കുകയും അതിനുത്തരം നൽകുകയും ഒക്കെ ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ അടിസ്ഥാനപരമായി ഈ വിഷയം നമ്മൾ മനസ്സിലാക്കിയാൽ ഇവിടെ മരിച്ചവർ കേൾക്കൂല, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ആ അബദ്ധ ജടിലമായ ഒരു വിശ്വാസത്തിലേക്ക് മനുഷ്യൻ പോവില്ല. ഇനി മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാൽ കേൾക്കുമെന്നതിന് ധാരാളം തെളിവുകൾ, ഹദീസുകൾ നമുക്കൊക്കെ കാണാം. അനസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അൽ അബ്ദു ഇദാ വുദിഅ ഫീ ഖബ്രിഹി വതവല്ല അസ്ഹാബുഹു ഹത്ത അന്നഹു യസ്മഉ ഖറഅ നിആലിഹിം അതാഹു മലകാൻ. ഒരു മനുഷ്യൻ അവനെ ഖബറിൽ കൊണ്ടുപോയി വെച്ച് അവന്റെ പുറത്ത് കല്ല് വെച്ച് മൂടി മണ്ണിട്ടു. അങ്ങനെ അവന്റെ അസ്ഹാബികൾ, അനുയായികളൊക്കെ പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങനെ നടന്നു പോകുന്ന, യസ്മഉ ഖറഅ നിആലിഹിം, അവരുടെ ചെരുപ്പിന്റെ ആ ചെരുപ്പടിയുടെ ശബ്ദം ഈ ഖബറിൽ കിടന്നുകൊണ്ട് ആ മനുഷ്യൻ കേൾക്കും. മനസ്സിലായോ? സുബ്ഹാനല്ലാഹ്, അത്രമാത്രം അവന് കേൾക്കാൻ കഴിയുമെന്നർത്ഥം. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം,
നിങ്ങൾ എന്നെ മറമാടിക്കഴിഞ്ഞാൽ, എന്നിലും മണ്ണിട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ എന്റെ കബറിന്റെ ചുറ്റും ഒരു ഒട്ടകത്തെ അറുത്ത് വിതരണം ചെയ്യുന്ന സമയം നിങ്ങൾ എന്റെ കബറിന്റെ ചുറ്റും നിൽക്കണം. എന്തിനാണ്? ഹത്ത അസ്തഅനിസബിക്കും, നിങ്ങളെ കൊണ്ട് ഞാൻ നേരം പോക്കാകാൻ വേണ്ടി. കണ്ടോ, വാന്തറു മാതാ ഉറാജു ബിഹി റുസുലു റബ്ബി, എന്റെ റബ്ബിന്റെ ദൂതന്മാരായ മലായിക്കത്തുകൾ എന്നോട് എന്താണ് പെരുമാറുന്നത്, എന്താണ് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കിക്കാണുന്നതുവരെയും ആ ഒരു സന്ദർഭം. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, നിങ്ങൾ മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ അവരെ മറമാടിക്കഴിഞ്ഞാൽ ഒരൊട്ടകത്തെ അറുത്ത് അതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയമെങ്കിലും ആ ഖബറിന്റെ അടുത്ത് നിന്നുകൊണ്ട് അവന് വേണ്ടി തസ്ബീഹത്തിന് ചോദിക്കണം, അവന് വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെ, എത്രത്തോളം എന്നറിയുമോ? അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നൽ മയ്യിത യഅറിഫു മൻ യഗ്സിലുഹു വമൻ യഹ്മിലുഹു വമൻ യക്ഫനുഹു വമൻ യുദ്ലീഹു ഫീ ഹുഫ്രതിഹി. കണ്ടോ, മിറക്കാത്ത് രണ്ടാം വല്യം 353-ാമത്തെ പേജ് നോക്കിയാൽ കാണാം, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ് ഒരു മയ്യത്ത്, നമ്മളിൽ നിന്ന് മരിച്ചു പോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട പിതാവ്, നമ്മുടെ മാതാവ്, നമ്മുടെ സഹോദരങ്ങൾ, ആ മയ്യത്ത് യഅരിഫു, അവൻ അറിയും, മൈ യഗ്സിലുഹു, ആരാണ് അവനെ കുളിപ്പിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിക്കണം, ആ മയ്യത്ത് അറിയുന്നുണ്ട് എന്നെ കുളിപ്പിക്കുന്നത് ആരാണ്, എന്റെ മകനാണ് അല്ലെങ്കിൽ എന്റെ സഹോദരനാണ്, എന്റെ ബന്ധുവാണ്, എന്റെ അടുത്ത സുഹൃത്താണ്, അവൻ അറിയാൻ കഴിയും ആരാണ് കുളിപ്പിക്കുന്നത്. വമൻ യഹ്മിലുഹു, അവനെയും ചുമന്നുകൊണ്ട് മഖ്ബറയിലേക്ക് പോകുന്നവരാരാണെന്ന് അവൻ അറിയാം. വമൻ യക്ഫനുഹു, അവനെ കഫൻ ചെയ്തവരാരാണെന്നറിയാം. ഒമൻ യുദ്ലീഹി ഫി ഹുഫ്രതിഹി, ഖബറിലേക്ക് അവൻ അടുപ്പിച്ചു വെക്കുന്ന, അങ്ങോട്ട് എടുത്തു വെക്കുന്ന കുഴിയിലേക്ക് ആ മയ്യത്തിന് എടുത്തു വെക്കുന്നവരാരാണെന്ന് പോലും മയ്യത്തിന് അറിയാൻ കഴിയും. മാഷാ അല്ലാഹ്, ഒന്ന് ആലോചിച്ചു നോക്കൂ. പക്ഷേ അവർക്ക് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലൊരു പ്രതികരണം നടത്താൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല, നമുക്കറിയുമല്ലോ പ്രിയപ്പെട്ടവരെ, മരിച്ചു കഴിഞ്ഞാൽ ഒരു മയ്യത്ത്, സഹീഹായ ഹദീസിലൊക്കെ കാണാം, മരിക്കുന്നവർ നല്ലവരുമുണ്ടാകും മോശക്കാരുമുണ്ടാകും. ആരായാലും ശരി, ഒരു മനുഷ്യൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ, അവന്റെ റൂഹ് വേർപെട്ട് കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് അവനെ മറമാടുക എന്നുള്ളതാണ് ഇസ്ലാമിക ശരീഅത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. കൂടുതൽ വെച്ച് നീട്ടാൻ പാടില്ല, എത്രയും പെട്ടെന്ന് അവനെ മറമാടുക. കാരണം എന്താണ്? നല്ല മനുഷ്യരാണെങ്കിൽ അവർക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യം, ഒരിക്കലും പിന്തിക്കുന്നത് ശരിയല്ല. അവര് ആ സുന്ദരമായ അനുഗ്രഹീതമായ സൗഭാഗ്യങ്ങൾ മരണസമയം നേരിൽ കണ്ടുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി അവർ വെമ്പൽ കൊള്ളുകയാണ്. നമുക്കറിയുമല്ലോ, നാം ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആനന്ദകരമായ, ആസ്വാദ്യകരമായ, സന്തോഷകരമായ ഒരു രംഗം നമുക്ക് വരാനുണ്ടെങ്കിൽ, നാം അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതിലേക്കൊന്ന് എത്തിപ്പെടാനാണ് നാം ആഗ്രഹിക്കുന്നത്. എന്തിനധികം ഉദാഹരണത്തിന് ഗൾഫിലൊക്കെയുള്ള നമ്മൾ ഒന്ന് കൊണ്ടുപോകുമ്പോ പരിസരത്തുള്ള പക്ഷിമൃഗാദികളോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് അള്ളാഹു തആല കേൾക്കാൻ കഴിവ് കൊടുത്ത മറ്റുള്ള സൃഷ്ടി ജീവജാലങ്ങൾ മുഴുവനും ഈ മയ്യത്തിന്റെ വിളി കേൾക്കുന്നതാണ്. പക്ഷേ മനുഷ്യനത് കേൾക്കാൻ കഴിയുന്നില്ല. മനുഷ്യനെങ്ങാനും അത് കേട്ടിരുന്നെങ്കിൽ അവര് ബോധം കെട്ടു വീഴുമായിരുന്നു എന്നാ. മനസ്സിലായോ? അത് അള്ളാഹുവിന്റെ ഒരു കാരുണ്യമാണ്, അവന്റെ ഒരു ഹിക്മത്താണ്. മനുഷ്യന്മാരെങ്ങാനും ആ വിളി കേട്ടാൽ പിന്നെ മയ്യത്ത് കൊണ്ടുപോകാൻ ആളുണ്ടാവോ? അതിട്ടിട്ട് ഓടും. അള്ളാഹു, എന്തൊരവസ്ഥയാണ്! ഇതൊക്കെ സ്വഹീഹായ ഹദീസിൽ വന്നതല്ലേ. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്നത് ഇസ്ലാമികമായ വിശ്വാസമല്ല മക്കളെ, അത് അനിസ്ലാമികമായ അല്ലെങ്കിൽ വിവരക്കേടിൽ നിന്ന് ഉത്ഭൂതമായ ഒരു വിശ്വാസമാണ്. ഇതൊക്കെ സാധാരണക്കാർക്കും ബാധകമായ കാര്യമാണ്. അതേസമയം നമ്മുടെ വിഷയം ജീവിത്ത് ലോകത്ത്, ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ ആത്മീയമായ കോണിലൂടെ സഞ്ചരിക്കുകയും ആത്മീയമായ കഴിവുകൾ നൽകപ്പെടുകയും ചെയ്ത മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, അവർക്ക് ജീവിതകാലത്ത് എന്തെല്ലാം കഴിവുകൾ ഉണ്ടായിരുന്നോ ആ കഴിവുകൾ മരണശേഷവും ശേഷിക്കുമെന്നാണ്. ഏതുപോലെ ഈ കാലത്ത്
സാധാരണക്കാരായ നമുക്ക് അള്ളാഹു തആല ഈ ഭൗതികമായ ലോകത്ത് എന്തൊക്കെ വിശേഷണങ്ങൾ കഴിവുകൾ തന്നിട്ടുണ്ടോ അതൊക്കെ മരണശേഷം ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ ആത്മീയമായ മേഖലയിൽ വിരാജിക്കുന്ന മഹാന്മാരായ ആളുകൾക്ക് അവരുടെ മരണശേഷവും അത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടാകും. കണ്ടോ, ഇതാ ഹദീസിൽ കാണാം, കാന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇദാ وضعت الجنازه واحتملها الرجال على اعناقهم فان كانت صالحه قالت قدموني وان كانت غير صالحه قالت لاهلها يا ويلها اين يذهبون بها يسمع صوتها كل شيء الا الانسان ولو سمع الانسان لصعقا എന്നാണ് സ്വഹീഹായ ഹദീസിൽ വന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും പ്രിയപ്പെട്ടവരെ. ഇനി അതുകൊണ്ടൊന്നും തീർന്നില്ല. അപ്പോ മരണത്തോട് കൂടി എല്ലാം കഴിഞ്ഞു, പിന്നെ ഒന്നും അവർക്ക് അറിയാൻ കഴിയില്ല, മനസ്സിലാക്കാൻ കഴിയില്ല എന്നൊക്കെ ധാരണ ഒരിക്കലും ശരിയല്ല. സ്വഹീഹായ ഹദീസുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ഹദീസുകൾ കാണാം. മറ്റൊന്ന്, ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, ഇനി അങ്ങനെ അവരെ അറിഞ്ഞാൽ തന്നെ ആ കബറിൽ കിടക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകൾ എങ്ങനെയാണ് അവർ സഹായിക്കുക? അതിനവർക്ക് കഴിയുമോ? അങ്ങനെ വിശ്വസിക്കുന്നത് ശരിയല്ലല്ലോ. അത് അള്ളാഹുവിന്റെ കഴിവിൽപ്പെട്ടതല്ലേ? സുബ്ഹാനല്ലാഹ്. ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, قال صلى الله عليه وسلم ان اعمالكم تعرض على اقاربكم وعشائركم في قبورهم فان كان خيرا استبشروا به وان كان غير ذلك قالوا اللهم الهمهم ان يعلموا بطاعتك. ഹലോ, ജാബിർ ബിൻ അബ്ദുല്ലാഹി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്. മഹാനവറുകൾ പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന اعمالكم تعرض على اقاربكم تعرض على اقاربكم നിങ്ങളുടെ അമലുകൾ നിങ്ങളുടെ കുടുംബക്കാർക്ക്, വഴശായിരിക്കും നിങ്ങളുടെ കുടുംബക്കാർക്കും ബന്ധുക്കൾക്കും നിങ്ങളുടെ അടുത്ത ആളുകൾക്കും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അവരുടെ കബറുകളിൽ കാണിക്കപ്പെടും. ഫഇൻ കാന ഖൈറൻ, അത് ഖൈറാണെങ്കിൽ, ഇസ്തബ്ഷറൂ ബിഹി, അതുകൊണ്ട് അവർ സന്തോഷിക്കും. ഫഇൻ കാന ഗൈറ ദാലിക്, നല്ല കാര്യങ്ങൾ അല്ലെങ്കിലോ, ഖാലു അല്ലാഹുമ്മ അൽഹിംഹും അൻ യഅലമൂ ബിത്താഅതിക്, പടച്ചവനെ നിനക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ഒരു അവസ്ഥ അവർക്ക് നീ തോന്നിപ്പിച്ചു കൊടുക്കണേ എന്ന് ആ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ പിതാക്കന്മാർ അല്ലെങ്കിൽ മാതാക്കൾ, നമ്മുടെ അടുത്ത ബന്ധുക്കൾ ആർക്കാണോ അത് കാണിപ്പിച്ചു കൊടുക്കപ്പെടുന്നത് അവർ ദുആ ചെയ്യുമെന്ന് ഹദീസിൽ കാണാം. അതുപോലെ ഇത് ഇബ്നു കസീറിൽ, അല്ലാമ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഈ ഹദീസ് എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കാണു, നോക്കൂ, അല്ലാഹുമ്മ ലാ തുമിത്തുഹും ഹത്താ തഹ്ദീഹിം കമാ ഹദൈതന, പടച്ചവനെ ഞങ്ങളെ നീ ഹിദായത്താക്കിയതുപോലെ അവരെയും ഹിദായത്തിലാക്കുന്നതുവരെ നീ മരിപ്പിക്കരുതേ. തെറ്റുകളിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സ്വന്തം മക്കളുടെ അവസ്ഥാവിശേഷം പിതാക്കന്മാരെ കബറിൽ കിടന്നുകൊണ്ട് കാണുമ്പോ ആ പിതാക്കന്മാർ അള്ളാഹുവിനോട് ദുആ ചെയ്യും, പടച്ചവനെ ഞങ്ങൾക്ക് നീ ഹിദായത്ത് നൽകിയതുപോലെ അവരെയും ഹിദായത്തിലാക്കുന്നതുവരെ നീ മരിപ്പിക്കല്ലേ, ഈ അവസ്ഥയിൽ അവരെ നീ മരിപ്പിക്കല്ലേ എന്ന് അവർ ദുആ ചെയ്യും. ഇബ്നു കസീർ രണ്ടാം വാല്യം 388-ാമത്തെ പേജിൽ ഈ സംഭവം എടുത്തുദ്ധരിക്കുന്നുണ്ട്, ഹദീസ് എടുത്തുദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞില്ല, കുലിഅമലു ഫസയറല്ലാഹു അമലകും വറസൂലു എന്ന ആയത്തിന്റെ തഫ്സീറിൽ, എന്ന ആയത്തിന്റെ തഫ്സീറിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, വഫാതി ഖൈറുൽ ലക്കും തുഅറദു അലയ്യ അഅമാലകും തുഅറദു അലയ്യ അഅമാലുകും ഫമാ റഅയ്തു മിൻ ഖൈറിൻ ഹമിത്തുല്ലാഹി അലൈഹി വമാ റഅയ്തു മിൻ ശർരിൻ ഇസ്തഗ്ഫർത്തുല്ലാഹി ലക്കും. സുബ്ഹാനല്ലാഹ്. കണ്ടോ, ആലോചിച്ച് നോക്കിയേ, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, വഫാതി ഖൈറുൽ ലക്കും, എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാണ്, തുഅറദു അലയ്യ അഅമാലുകും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എനിക്ക് വെളിവാക്കപ്പെടും, ഫമാ റഅയ്തു മിൻ ഖൈറിൻ ഹമിത്തുല്ലാഹ അലൈഹി, എന്തെങ്കിലും നന്മ കണ്ടാൽ ഞാൻ അള്ളാഹുവിനെ സ്തുതിച്ചിട്ടല്ലാതെയില്ല, സ്തുതിക്കും, വമാ റഅയ്തു മിൻ ശർരിൻ, എന്തെങ്കിലും തിന്മ കണ്ടാലോ, ഇസ്തഗ്ഫറുത്തുല്ലാഹ ലക്കും, നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടും, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടും. കണ്ടോ, വഹാബിയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ്, അവന് പിന്നെ ഇതൊന്നും ഉണ്ടാവില്ലോ. നല്ലവരുടെ കാര്യമല്ലേ പറഞ്ഞത്, ഏതായാലും അവർക്കല്ലേ അങ്ങനെ ദുആ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, അങ്ങനെ ആക്കാതിരിക്കട്ടെ ഏതായാലും അല്ലേ. ഒരു വാപ്പയോ ഒരു മോനോ തിരിച്ചങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിപ്പോയാലുള്ള അവസ്ഥ എന്താണ്? രണ്ടും നഷ്ടപ്പെട്ടു എന്നല്ലാതെ. ഇപ്പൊ എത്രയോ നല്ല നല്ല പിതാക്കന്മാർ, ഇപ്പൊ വാപ്പ വഹാബിയായിട്ട് മത സുന്നിയാവിൽ ഇല്ല എന്നല്ല, ഇന്നത്തെ കാലത്ത് അതുകൊണ്ട് വാപ്പ തല തിരിഞ്ഞു പോകാം, പക്ഷെ എന്നാലും കൂടുതലും കണ്ടുവരുന്നത് നല്ല സുന്നികളായ മാതാപിതാക്കളുടെ സന്താനങ്ങൾ ഇന്ന് പലരും വഹാബികളായി പോകുന്ന രംഗമുണ്ട്. നല്ല സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്ത മാതാപിതാക്കള് അവരുടെ മക്കൾ ഒന്നെങ്കിലും ചിലപ്പോ ഏതെങ്കിലും വലയിൽപ്പെട്ടിട്ട് വഹാബിയാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ എന്തിനും ആ നല്ല മനുഷ്യന്മാരുടെ നല്ല പ്രവർത്തനം കൊണ്ടോ ദുആ കൊണ്ടോ ഒക്കെ എത്ര വഹാബിയാണെങ്കിലും ഇന്നിപ്പോ നമ്മുടെയൊക്കെ, എനിക്ക് അനുഭവം അറിയാം, നമ്മുടെയൊക്കെ നാട്ടില് ധാരാളം വീടുകളില്
ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പോൾ വഹാബി ഉണ്ടാകും. പക്ഷെ എന്നാലും ആ വീട്ടിൽ ഏതെങ്കിലും ഒരു സുന്നി, ഇനി മക്കളില്ലെങ്കിൽ ആ മരിച്ച ആളിന്റെ സഹോദരനോ അവന്റെ വേറെങ്കിലും ഏറ്റവും അടുത്ത ബന്ധുവോ കുറച്ചൊരു കമാൻഡിംഗ് പവറുള്ള ഒരു സുന്നി ഉണ്ടെങ്കിൽ അവിടെ എല്ലാ സുന്നി ആചാരങ്ങളും നടക്കും. വഹാബികളായ മക്കൾ ഇങ്ങനെ മൂടും തിരിഞ്ഞ് അവിടെ മാറി നിൽക്കും, കാരണം അവനൊന്നും പറയാൻ പറ്റൂല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവനും ചിലപ്പോൾ അതിൽ കണ്ണടക്കും, കാരണം അവനും അറിയാം പടച്ചമ്പുരാനെ ഞാൻ ഇതിനെ, അല്ലെങ്കിൽ അത്ര ശിദ്ധത്തുള്ള അബൂജഹലിന്റെ സൈസ് ശിദ്ധത്തുള്ള മക്കളുണ്ടെങ്കിലേ അതിനെ എതിർക്കുള്ളൂ. അങ്ങനെയാണ് ചില വീട്ടിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാത്ത വീടുകളിലൊക്കെ ഇന്ന് ധാരാളം വീടുകളിൽ നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ നാടുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ആ മാതാപിതാക്കൾ സുന്നികളാണെങ്കിൽ തീർച്ചയായും ആ വീടുകളിൽ ഇനി അടുത്ത ബന്ധുക്കളൊന്നും ഇല്ലെങ്കിൽ തന്നെയും നാട്ടുകാരെങ്കിലും സുന്നത്ത് ജമാഅത്തിന്റെ ആചാരങ്ങൾ അവിടെ നടത്തും. ഖുർആനോദനം ഉണ്ടാകും, മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടാകും, എല്ലാ കാര്യങ്ങളും നടത്തും. മക്കള് ഇനി അതിനോട് സഹകരിക്കാൻ കഴിയില്ലെങ്കിൽ അവൻ മാറി നിൽക്കും, അത് അവന്റെ ഗതികേടെന്നല്ലാതെ എന്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇന്ന് ധാരാളം അവസ്ഥകൾ അങ്ങനെ കണ്ടുവരുന്നുണ്ട്. നല്ല സുന്നികളായ മാതാപിതാക്കൾക്ക് കിഴച്ചുപോയ ചില മക്കള്, കിഴച്ചുപോയ ചില മക്കള്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ എന്തൊരു ഗതികേടാണത്, ഇവന്റെയൊക്കെ അവസ്ഥ എങ്ങനെ മനസ്സ് വരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഒരുവിധപ്പെട്ടവരൊന്നും അങ്ങനെ ചെയ്യില്ല. അത്ര ശിദ്ധത്തുള്ള അബൂജഹലിന്റെ ശേഷി, കഠിന മനസ്സുള്ള അബൂജഹൽ പറഞ്ഞപ്പോ പിന്നെ യുദ്ധത്തിൽ അവൻ കൊല്ലപ്പെട്ടപ്പോ പറഞ്ഞല്ലോ എന്റെ കഴുത്ത് നിങ്ങൾ കുറച്ച് നീട്ടി മുറിക്കാനെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അബൂജഹല് അബൂജഹലിന്റെ കഴുത്തുണ്ടല്ലോ, തല വെട്ടാൻ പോയപ്പോ എന്റെ തല കഴുത്ത് കുറച്ച് നീട്ടി മുറിക്കും, ഒട്ടകത്തിന്റെ തല പോലെ ആയി കഴുത്ത് കണ്ടിട്ട് പെടലി കണ്ടിട്ട് മുഹമ്മദ് ഒന്ന് പേടിക്കട്ടെ, അങ്ങനത്തെ അഹമുക്കാണ് ആ ഈ അബൂജഹൽ. അപ്പൊ ആ സൈസ് ശിദ്ധത്തുള്ള ചില കൗമുണ്ടാവും. അപ്പൊ അവനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതല്ലാത്ത സാധാരണക്കാരൊക്കെ ഒരു പരിധിവരെ വഹാബി ആണെങ്കിൽ പോലും ചില സന്ദർഭങ്ങളില് അവര് ചില വിഷയങ്ങളിലൊക്കെ കണ്ണടക്കും. പൊതുവെ ഇങ്ങനെ ആദർശമൊക്കെ പറഞ്ഞ് നടക്കുമെങ്കിലും ഇപ്പോ സക്കരിയ സലാഹി പറഞ്ഞ, അല്ല മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ തത്വം അവനെ നടപ്പാക്കാൻ പറ്റുമല്ലോ, മാതൃഭൂമി വായിക്കലാണ് എന്നുള്ളത്. ഏതെങ്കിലും വഹാബി ചെയ്യോ, വാപ്പ മരിച്ചു കണക്കിനടുത്ത് അതിന്റെ അടുത്ത് സാധാരണ സുന്നികള്, ഒരു മനുഷ്യൻ മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാല് തൊട്ടടുത്തിരുന്ന് അടുത്ത ഗുന്തുക്കളെ കുട്ടികളൊക്കെ ഇരുന്ന് ഇങ്ങനെ ഖുർആൻ ഓതും. വഹാബിയുടെ വീട്ടിൽ ചിലപ്പോൾ ഓതില്ല എന്ന് വന്നേക്കാം, എന്നാലും ഞങ്ങളുടെ നേതാവ് ബാലുശ്ശേരി പറഞ്ഞല്ലേ എന്ന് കരുതി മധുറവും മനോരമയായിട്ട് മയ്യത്തിന്റെ അടുത്ത് വരുന്ന വായിക്കാൻ ആരെങ്കിലും തയ്യാറാകോ? ഇല്ലല്ലോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ ആളുകളെ പൊട്ടീസാക്കാൻ വേണ്ടി വിടാന്നല്ലാതെ ഉണ്ട്, പ്രവൃത്തിയിൽ കൊണ്ടുവരാനൊന്നും കഴിയില്ല. സ്വന്തം പറയുന്ന കാര്യം നടപ്പാക്കാൻ കഴിയാത്ത ഒരു കൂടാരമാണ് ഈ വഹാബിസം എന്ന് പറയുന്നത്. അതിങ്ങനെ ആളുകളെ ഒസ്വാസാക്കാൻ വേണ്ടി, അത്ര അവർക്ക് ലക്ഷ്യമുള്ളൂ, നന്മകൾ തടയുക, ചെയ്യുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക, ജനങ്ങളിൽ ഒസ്വാസം ഉണ്ടാക്കുക എന്നതിൽ കവിഞ്ഞ് അവർക്ക് തന്നെ അറിയാം അവർ ഈ പറയുന്ന ആദർശം ഒരിക്കലും മനുഷ്യന് നടപ്പാക്കാൻ കഴിയുന്നതല്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ പറയുന്നതിന് നേരെ വിരുദ്ധമായിട്ട് അവർ നടപ്പാക്കുകയും ചെയ്യും. പലപ്പോഴും മന്ത്രത്തെയും അതുപോലെ ആത്മീയമായ ചികിത്സകളെയൊക്കെ ഷിർക്കാണ് എന്ന് പറഞ്ഞ് പരിഹസിച്ച് തള്ളുന്ന എത്രയോ വഹാബികള് അവസാനം ഗതി കിട്ടാതെ വരുമ്പോ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ അടുക്കൽ ചെന്ന് നൂലോതി അല്ലെങ്കിൽ വെള്ളമോതി മറ്റു മന്ത്രം നടത്തി ചികിത്സക്ക് ശിഫ തേടുന്ന എത്രയോ അനുഭവങ്ങളുണ്ട്. എനിക്കറിയാം ധാരാളം ചൂണ്ടിക്കാണിച്ചു തരാൻ അഡ്രസ് സഹിതം പറഞ്ഞു തരാൻ പറ്റുന്ന എത്ര വഹാബികളുണ്ട് ഇല്ലേ? പക്ഷെ അവര് നേരിട്ട് പോകില്ല എന്ന് മാത്രം. നമ്മുടെ പിന്നെ ബി ജെ പിയുടെ ഓ രാജഗോപാലനോ ശ്രീധരൻപിള്ളി ആരായിട്ട് പറഞ്ഞ പോലെ മറ്റുള്ളവരും തലയിൽ മുണ്ടിട്ട് പോകുമ്പോ നേരെ പോകുമ്പോ ഇവര് തലയിൽ മുണ്ടിട്ടേ പോകുള്ളൂ, രാത്രിയെ പോകുള്ളൂ എന്ന് മാത്രം. കാരണം ആരെങ്കിലും കണ്ട മോശമല്ലേ, ഇരുട്ടിട്ട് പോകും. അത് തന്നെ കറക്റ്റ് അതാണ്. എനിക്കറിയാം രാത്രി സമയത്ത് അത്തരത്തിൽ തത്സമാത്തിന്റെ അസ്മാഇന്റെ ചികിത്സ നടത്തുന്ന നമ്മുടെ ആളുകളുടെ അടുക്കൽ ചെന്നിട്ട് ചികിത്സ തേടി അത് സുഖപ്പെട്ട എത്ര വഹാബികളുണ്ട് എനിക്കറിയാം ചൂണ്ടിക്കാണിച്ചു തരാൻ. അപ്പൊ ഇത്രയേ ഉള്ളൂ വഹാബിസം. പക്ഷെ പുറമെ അവന്റെ പറച്ചിൽ കേട്ടാലോ സുബ്ഹാനല്ലാ, ഇത്രയും വലിയ തെറ്റ് വേറൊന്നുമില്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു ആദർശ പാപ്പരത്വം, വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെ കൂടാരമാണ് വഹാബിസം എന്ന് പറയുന്നത്. അതൊരിക്കലും ഈ പറയുന്നവന് തന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇപ്പൊ ജിന്ന ചികിത്സ ഉണ്ട്. അതെ. അപ്പൊ നമ്മുടെ വിഷയം തെറ്റിപ്പോകണ്ട. ഞാൻ പറഞ്ഞു വന്നത് മരണപ്പെട്ടതോടുകൂടി എല്ലാം കഴിയുമെന്ന വിശ്വാസം ശരിയല്ല. അപ്പോ മരിച്ചവരെങ്ങനെ സഹായിക്കുമെന്ന് ചോദിച്ചാൽ ഒരു സഹായം ഇങ്ങനെയാണ്, നാം അവരോട് മഹാന്മാരായ അമ്പിയാക്കൾ ഔലിയാക്കളോട് നാം നമ്മുടെ വിഷയങ്ങൾ അവരെ തവസ്സുലാക്കി ദുആ ചെയ്യുമ്പോ അല്ലെങ്കിൽ ഇസ്തിഗാസ ചെയ്യുമ്പോ അവരെന്ത് ചെയ്യും, നമുക്ക് വേണ്ടി ദുആ ചെയ്തിട്ട് നമ്മെ സഹായിക്കും. അതാണ് ഇപ്പോ ഈ ഹദീസിലൂടെയൊക്കെ വ്യക്തമായത്. ഇനി അതല്ലെങ്കിലോ അല്ലാഹു തആല അവർക്ക് അതിനുള്ള കഴിവ് കൊടുക്കും. വഇമ്മാ ബിഹുദൂരി അർവാഹിഹിം. നിങ്ങൾ നോക്കണം, അവർ قال الحافظ فهي مأذون لها في التصرف. قال الإمام الرازي أن عالم الأرواح مستول على عالم الأجسام وإنما هي المدبرات لأمور هذا العالم كما قال تعالى فالمدبرات أمرا فالمدبرات أمرا أدواء عالم الأرواح عالم الأرواح آتماك لدلوغم مستول على عالم الأجسام جدنگ لدلوغم إبدا إبهوديك لوغم نورنالي عالم الأجسامان
ഖബർ ലോകം, ഖബർസഖിയായ ജീവിതം എന്ന് പറഞ്ഞാൽ ആലമുൽ അർവാഹാണ്. ഈ ആലമുൽ അർവാഹ് ആത്മാക്കളുടെ പ്രപഞ്ചം, അവിടെയുള്ള ആത്മാക്കൾക്ക് ഈ ജഡങ്ങളുടെ ലോകത്ത്, ഭൗതികമായ ലോകത്ത് അധികാരം നടത്താനുള്ള കഴിവ് ഉണ്ട്. അല്ലാഹു തആല അത് കൊടുക്കും. ഈ ലോകത്ത് പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നതിൽ അവർക്ക് പങ്കുണ്ട്. അതൊക്കെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ്. ഏതുപോലെ നമ്മൾ സാധാരണ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ അല്ലാഹു തആല ഓരോന്നിനും ഓരോ ആളുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. മലായിക്കത്തുകള് അല്ലേ, മലായിക്കത്തുകള്, ആ മലായിക്കത്തുകൾ ഇവിടെ എന്തെല്ലാം നടപ്പാക്കുന്നു, റബ്ബിന് കഴിയാത്തത് കൊണ്ടല്ലോ. പക്ഷേ ഇവിടെ വളരെ വ്യക്തമായി ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഇപ്പോ അല്ലാഹു ആ സൃഷ്ടികളുടെ ആത്മാക്ക് റൂഹിനെ പിടിക്കാൻ വേണ്ടി അല്ലാഹു ഒരു മലക്കിനെ നിയോഗിച്ചിരിക്കുന്നു, അസ്റായിൽ അലൈഹിസ്സലാം. ഈ അസ്റായിൽ അലൈഹിസ്സലാമാണ് ഇത്രയും വിശാലമായ ലോകത്ത് ഒരേ സെക്കൻഡിൽ ഒരേ സമയം വ്യത്യസ്തമായ ഭാഗങ്ങളിൽ, ദിക്കുകളിൽ നിരവധി ആളുകളുടെ ആത്മാവിനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് അല്ലാഹുവിന്റെ കഴിവാണ്, ഇത് വേറെ സൃഷ്ടിക്കില്ല. മനുഷ്യരായാലും ശരി മലക്കായാലും ശരി ഈ കഴിവൊരു സൃഷ്ടിക്കില്ലല്ലോ അല്ലേ, ഈ കഴിവിനെ സൃഷ്ടിക്കില്ല, അത് അല്ലാഹുവിന്റെ കഴിവാണ്. പക്ഷേ ആ കഴിവ് അല്ലാഹു അത് സ്വന്തമായി നേരിട്ട് ചെയ്യാതെ അവൻ ഒരു മലക്കിനെ ആ കഴിവ് കൊടുത്തുകൊണ്ട് ചെയ്യിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അല്ലാഹു യതവഫൽ അംഫുസ ഹീന മൗതിഹ എന്ന് ഖുർആൻ പറഞ്ഞു. അല്ലാഹു യതവഫൽ അംഫുസ ഹീന മൗതിഹ, കണ്ടോ, ശരീരങ്ങളെ മരിപ്പിക്കുന്നവൻ അല്ലാഹുവാണ്. അതേസമയം അതേ ഖുർആൻ തന്നെ മറ്റൊരായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ അൽമലായിക തതവഫാഹുമുൽ മലായിക, മലക്കുകൾ അവരെ മരിപ്പിക്കുന്നു, അവരുടെ റൂഹിനെ പിടിക്കുന്നു. അപ്പൊ രണ്ടും ശരിയാണ്, ഒന്ന് നേരിട്ട് നടക്കുന്നു, അഥവാ അല്ലാഹു തആല കൊടുത്ത കഴിവ് കൊണ്ട് മലക്കുകൾ ചെയ്യുന്നു. അതിന്റെ യഥാർത്ഥ അധികാരവും അതിന്റെ കഴിവും അതിന്റെ ശക്തിയും അതിന്റെ പൂർണ്ണ നിയന്ത്രണവും റബ്ബിന്റെ കയ്യിലാണ് എന്നതുപോലെ തന്നെയാണ് മറ്റെല്ലാ വിഷയങ്ങളും അല്ലേ, എന്നതുപോലെയാണ് ഏത് വിഷയങ്ങളും. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. وقد نقل العارف الشعراني عن بعض مشايخه ان الله تعالى يوكل بقبر كل ولي ملكا يقضي حوائج الزائرين وطارة يخرج الولي بنفسه من القبر ويقضي الحاجة لأن للأولياء الاطلاق في البرزخ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒന്ന് ക്ഷമിക്കണം, ഒരു ഫോൺ. ഹലോ, ഹലോ. ആ സോറി, ഒരു ഫോണോ, നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ഒരു പുതിയ സുഹൃത്ത് അൽഹംദുലില്ലാഹ് നമുക്ക് റൂമിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം കുറെ ദിവസമായി മൊബൈലിലൂടെ വളരെ നാളുകളായി നമ്മുടെ പരിപാടി കേട്ടുകൊണ്ടിരുന്ന പ്രവർത്തനാണ്, അൺലൈനിലുള്ള നമ്മുടെ ജുനൈദ്. ജബ്ബാർ കേൾക്കുന്നുണ്ടാവില്ല, ജബ്ബാർ ബന്ധപ്പെട്ട് കാണും ഞാൻ ഇന്നലെ. ആ ജബ്ബാർ, ജുനൈദ്, അൽഹംദുലില്ലാഹ്, അതെ, സന്തോഷം കേട്ടാ. അല്ലാഹു തആല രണ്ടു കൂട്ടർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അപ്പൊ നമ്മുടെ ധാരാളം ആളുകൾ, സുഹൃത്തുക്കൾ മൊബൈലിലൂടെയൊക്കെ പരിപാടി കേട്ടുകൊണ്ടിരിക്കുകയാണ്. പലർക്കും വയലക്സ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നറിയില്ല, അല്ലെങ്കിൽ അത് ചെയ്യാൻ നോക്കുമ്പോൾ കഴിയുന്നില്ല, അങ്ങനെയൊക്കെ പല ആളുകളുണ്ട്. അപ്പൊ സുഹൃത്ത് ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ജബ്ബാറിനെ പരിചയപ്പെടുത്തി കൊടുത്തതായാലും അൽഹംദുലില്ലാഹ് ഖൈറായി. അല്ലാഹു തആല ജുനൈദിനും നമ്മുടെ ജബ്ബാറിനും എല്ലാ പ്രവർത്തകർക്കും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് അല്ലാഹു തആല എന്ത് ചെയ്യുന്നു, ഓരോ വലിയന്റെയും ഖബറിൽ അല്ലാഹു തആല ഒരു മലക്കിനെ ചെയ്യിക്കുന്നതാണ്. എന്തിനാണ്? യഖ്ദി ഹവായിജ സായിരീൻ, കണ്ടോ, ആ ഖബർ സന്ദർശിക്കുന്ന അല്ലെങ്കിൽ ആ മഹാനുമായി ബന്ധപ്പെടുന്ന ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതിന് അല്ലാഹു തആല ഒരു മലക്കിനെ നിശ്ചയിക്കും. വതാറതൻ യഖ്റുജുൽ വലിയു ബിനഫ്സിഹി മിനൽ ഖബരി വയഖ്ദിൽ ഹാജത ലിഅന്ന ലിൽ ഔലിയാഇ അൽഇത്തിലാഖു ഫിൽ ബർസഖ്, കണ്ടോ. അതല്ല, അല്ലാഹു തആല ആ വലിയിന് പ്രത്യേകമായ കഴിവ് കൊടുത്ത് വലിയ അവരുടെ ആത്മാവ് തന്നെ ഖബറിൽ നിന്ന് പുറപ്പെട്ട് വേണ്ട സഹായം ചെയ്തു കൊടുക്കും, കണ്ടോ. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ സ്വഹീഹായ ഹദീസുകളിൽ, ഗ്രന്ഥങ്ങളിൽ മഹാന്മാരായ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന വിശ്വാസവും വാദവും ഒരിക്കലും ശരിയല്ല. മഹാന്മാരായ ആളുകൾ സഹായം തേടുന്ന സമയത്ത് അവർക്ക് പല രീതിയിലും സഹായിക്കാൻ കഴിയും. ഇവിടെ ഒന്നിപ്പോ പിന്നെ നമ്മുടെ ബാലുശ്ശേരിയും കൂട്ടരൊക്കെ അംഗീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മളെക്കാൾ ഉന്നതന്മാരായ മഹാന്മാരായ ആളുകളോട് സഹായം തേടുന്നതിന് കുഴപ്പമില്ല, ആ സഹായം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ, അവർ നമുക്ക് വേണ്ടി ദുആ ചെയ്യലാണ്. അപ്പൊ അവിടം വരെ എത്തിയിട്ടുണ്ട്. പണ്ട് അങ്ങനെയല്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അല്ലാഹു തആല എല്ലാവരും, നമ്മളൊക്കെ എല്ലാവരും ഒരുപോലെ തന്നെയാണ്. വേറെ ആളുടെ റെക്കമെൻഡ് ഒന്നും അവിടെ ആവശ്യമില്ല. കാരണം ഉദ്ഊനി അസ്തജിബിലൊക്കെ വന്നാണ് ഖുർആൻ പറഞ്ഞത്, അത് നമ്മളോടൊക്കെ ഉള്ള കൽപ്പനയാണ്. പിന്നെ നമ്മൾ വേറൊരാളോട് പറയാൻ ചെല്ലേണ്ട ആവശ്യമില്ല എന്നൊക്കെയുള്ള ധാരണയും വിശ്വാസവും പ്രചരണവുമായിരുന്നു. ഇപ്പൊ അതൊക്കെ പോയി, അതൊക്കെ മാറി മാറി ഇങ്ങനെ പുതിയ പുതിയ വാദങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ
നമ്മളെക്കാൾ ഉയർന്ന ആളുകളോട്, നമ്മളെക്കാൾ ഉയർന്നവർ തന്നെയാണല്ലോ അമ്പിയാക്കളും മൗലിയാക്കളും, അത് തന്നെയല്ലേ നമ്മുടെ സുന്നികൾ ഇത്രയും കാലം പറഞ്ഞിരുന്നത്. അപ്പൊ ഇപ്പൊ അത് നേരിട്ട് സംവദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ വളച്ചൊടിച്ച് ഒരു ഇതൊക്കെ അങ്ങ് തട്ടിമുട്ടി ഒപ്പിക്കുകയാണ്. നമ്മളെക്കാൾ ഉന്നതന്മാരായ ആളുകളോട് പറയുന്നതിന് വിരോധമില്ല, സഹായം ചോദിക്കുന്നതിന് വിരോധമില്ല. എങ്ങനെ? അവര് നമുക്ക് വേണ്ടി ദുആ ചെയ്യും. അപ്പൊ അത് സംഭവിച്ചു. ഇനി ദുആ ചെയ്യലല്ലാതെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നുള്ളതിൽ ഇപ്പോൾ സംശയമുള്ളൂ. അതിന് നമുക്ക് സംശയമൊന്നുമില്ല. ഇൻഷാല്ലാ അതും വഹാബികൾ അവസാനം സമ്മതിക്കേണ്ടി വരും. ധാരാളം ഹദീസുകൾ അത് സംബന്ധമായി നമുക്ക് കാണാൻ കഴിയും. ഒരൊറ്റ സംഭവം മാത്രം, ഒരു ഹദീസ് മാത്രം ഉദ്ധരിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ ആ വിഷയം അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ ഹദീസ്. عن مالك رضي الله تعالى عنه قال أصاب الناس قحط في زمن عمر فجاء رجل إلى قبر النبي صلى الله عليه وسلم فقال يا رسول الله استسق لأمتك فإنهم قد هلكوا فأعطاه رسول الله صلى الله عليه وسلم في المنام فقال ائت عمر فقرأه مني السلام وأخبرهم أنهم مسقون وقل عليك بالكيس الكيس فأتى الرجل فأخبر عمر فقال يا ربي ما آلوا إلا ما عجزت عنه وهذا إسناد صحيح البداية والنهاية البداية والنهاية ابن كثير തന്റെ വിശ്വപ്രസ്ഥ ഗ്രന്ഥമായ അൽബിദായത്ത് വന്നിഹായിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, ഏഴാം വാല്യം 111-ാമത്തെ പേജിൽ എന്താണ് ഇതിൽ പറഞ്ഞത്? മാലിക് റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം. അസാബന്നാസ ഖഹ്തുൻ ഫീ സമനി ഉമർ, മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് വല്ലാത്ത ക്ഷാമം ബാധിച്ചു. അങ്ങനെ ക്ഷാമം ബാധിച്ചപ്പോ ഫജാഅ റജുലുൻ ഇലാ ഖബ്റിൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുത്ത് വന്ന് പറഞ്ഞു. കണ്ടോ, ശരിക്കും ശ്രദ്ധിക്കണം, ഖബറിന്റെ അടുത്താണ്, നബി ജീവിച്ചിരിക്കുമ്പോഴല്ല മരണശേഷം. നബി തങ്ങളുടെ ഖബറിന്റെ അടുത്ത് വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? യാ റസൂലല്ലാഹ് ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകു, ഇസ്തസ്ഖിലി ഉമ്മത്തിക ഫഇന്നഹും ഖദ് ഹലകു. ഓ നബിയെ, ജനങ്ങൾക്ക് വേണ്ടി, വെള്ളത്തിന് വേണ്ടി, മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വെള്ളത്തെ തേടുക. ഇസ്തസ്ഖിലി ഉമ്മത്തിക, ജനങ്ങൾക്ക് അള്ളാഹുവിനോട് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഫഇന്നഹും ഖദ് ഹലകു, അവർ നാശത്തിന്റെ വക്കിലാണ്, അവർ നശിക്കുന്നു. ക്ഷാമം ബാധിച്ചിട്ട് വെള്ളമില്ലാതെ വല്ലാതെ വിഷമിക്കുന്നു. കേട്ടോ, ഇതാണ് അദ്ദേഹം എന്ന് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. അതാണ് പറയുന്നത്, ഫഅതാഹു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഅതാഹു, അദ്ദേഹത്തിന്റെ അടുക്കൽ ചെന്നു ആര്? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാമി. കണ്ടോ, സ്വപ്നത്തിൽ അദ്ദേഹം, റസൂലുള്ളാഹി തങ്ങളെ സ്വപ്നത്തിൽ കാണുകയാണ്. നബി തങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് പറയുകയാണ്. എന്താ പറഞ്ഞത്? ഫഖാല ഫഖാല, ഇത് ഉമർ, നീ ഉമറിന്റെ അടുക്കൽ ചെന്നിട്ട് ഫഖറഉഹു മിന്നിസ്സലാം, നീ ഉമറിന്റെ അടുക്കൽ ചെന്നിട്ട് എന്റെ സലാം പറയണം. വഅഖ്ബിറുഹും അന്നഹും മുസ്കൂൻ, അവർക്ക് താമസിയാതെ വെള്ളം നൽകപ്പെടുമെന്ന് അവരോട് പറയുക. കണ്ടോ, അവർക്ക് താമസിയാതെ വെള്ളം നൽകപ്പെടുമെന്ന് അവരോട് പറയുക എന്ന് അദ്ദേഹത്തോട് സ്വപ്നത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പന നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം. കണ്ടോ, അപ്പൊ ഈ സംഭവം ഉടൻ തന്നെ അദ്ദേഹം ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ സമീപിച്ച് ആ സംഭവം വിശദീകരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇത് സ്വഹീഹായ പരമ്പരയിലൂടെ, വഹാദാ ഇസ്നാദുൻ സ്വഹീഹുൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇബ്നു കസീർ തന്റെ അൽ ബിദായത്ത് വന്നിഹായയിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇത് മരണശേഷമാണ്, ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താ. ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് ഈ സംഭവം നടന്നത്. മാത്രമല്ല, ഇനി ഇതിനോട് ചേർത്ത് വായിക്കാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കണം. ഒന്നുകൂടി ഇബ്നു കസീർ തന്നെ ഉദ്ധരിച്ച ഒരു സംഭവമാണ്, നമുക്കൊക്കെ അറിയും, പല പ്രാവശ്യം നാം കേട്ട ഒരു വിഷയമാണ്. സൂറത്തുൻ നിസായിലെ വലൗ അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമ എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ മഹാനവർകൾ രേഖപ്പെടുത്തുന്നു, യുർഷിദു തആല അൽ ഉസാത വൽ മുദ്നിബീന ഇദാ വഖഅ മിൻഹും അൽ ഖതഉ വന്നിസ് വൽ ഉസിയാൻ അൻ യഅതു ഇലൽ റസൂലി സല്ലല്ലാഹു عليه وسلم فيستغفر الله عنده ويسألون أن يستغفر لهم فإنهم إذا فعلوا ذلك تاب الله عليهم ورحمهم وغفر لهم ولهذا قال لوجدوا الله توابا رحيما
തഫ്സീറിൽ പറയാൻ, എന്നിട്ട് നിർത്തിയില്ല. വഖദ് ദക്കറ ജമാഅത്തും മിൻഹും الشيخ ابو منصور الصباغ في كتابه الشامل الحكايه المشهوره عن العتبي قال كنت جالسا عند قبر النبي صلى الله عليه وسلم فجاء اعرابي فقال السلام عليك يا رسول الله سمعت الله يقول ولو انهم اظلموا انفسهم جاءوك فاستغفروا الله واستغفر لهم الرسول لوجدوا الله توابا رحيما وقد جئتك مستغفرا ലിദംബി മുസ്തഷ്ഫിഅം ബിക ഇലാ റബ്ബി സുബ്ഹാനല്ലാഹ്. കണ്ടോ, ഇബ്നു കസീർ രേഖപ്പെടുത്തുകയാണ് ഈ വലവ് അന്നഹും ഇല്ലമു അംഫുസഹും ജാഊക എന്ന ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ അദ്ദേഹം ആദ്യം പറയുന്നു യുർഷിദു തആല അൽ ഉസാത വൽ മുദ്നിബീൻ, അല്ലാഹു തആല പാപികളായ ദോഷികളായ ആളുകൾക്ക് മാർഗദർശനം നൽകുകയാണ്. എന്താണ് പറയുന്നത്? ഇദാ വഖഅ മിൻഹുൽ ഖതഉ വൽ ഉസ്യാൻ, അവരിൽ നിന്ന് എന്തെങ്കിലും തെറ്റോ പിഴവോ ദോഷമോ സംഭവിച്ചു പോയാൽ അയ്യഉതു ഇല റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെല്ലാൻ, എന്നിട്ട് ഫയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു, നബി തങ്ങളുടെ അടുക്കൽ വെച്ചുകൊണ്ട് അവർ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടുക. കണ്ടോ, അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ നബിതങ്ങളോട് അവർ ചോദിക്കുകയും ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഇത് ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമാണെന്ന് അതിന് ഒരു തെളിവ് സമർത്ഥിക്കാൻ ആർക്കും കഴിയില്ല. എന്ന് മാത്രമല്ല, നമ്മളൊക്കെ റസൂലുള്ളാന്റെ ഉമ്മത്തുകളാ. ഉമ്മത്ത് മുഹമ്മദ് എന്ന് പറഞ്ഞ നബിതങ്ങൾ ഖിയാമത്ത് നാള് വരെ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും നബിയായി നിയോഗിക്കപ്പെട്ടവരാ. നബിയിൽ നിന്ന് എന്തെങ്കിലും ഒരു റഹ്മത്ത്, ഉമാ അർസൽനാക്കയില്ല റഹ്മത്തല്ലിൽ ആലമീൻ എന്ന് പറഞ്ഞ ആ റഹ്മത്ത് ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രം കിട്ടിയാൽ പോലെ സഹോദരന്മാരെ. അങ്ങനെ നമ്മുടെ ബുദ്ധിയോട് ചിന്തിച്ചാൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ? അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് എന്തെല്ലാം നേട്ടവും സൗഭാഗ്യവും അന്ന് ജീവിച്ചിരുന്ന സ്വഹാബത്തിന് കിട്ടിയോ അതൊക്കെ തന്നെ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ലഭ്യമാണ്. ചിന്തിക്കണം. അപ്പൊ അവരോട് മാത്രമല്ല, ഇത് ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ബാധകമാണ്, അവർക്കൊക്കെ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് ആ തിരു റൗദാ ഷരീഫിന്റെ സന്നിധാനത്ത് വെച്ച് അള്ളാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് ചെന്നുകൊണ്ട് നാമൊക്കെ ദുആ ചെയ്യുമ്പോൾ നമുക്കതിന്റെ അനുഭവമുണ്ട്, നമുക്കതിന്റെ ആ ഒരു നല്ല അനുഭൂതി നമുക്കൊക്കെ വിശ്വാസികൾക്ക് ലഭിക്കുന്നുണ്ട്. അത് കിട്ടാതെ പോയ ഭാഗ്യം കെട്ട ഭാഗ്യദോഷികൾ എന്നല്ലാതെ വഹാബികളെ കുറിച്ച് നമുക്ക് എന്ത് പറയാൻ കഴിയും? ഇല്ലേ, അവിടെ ചെന്നുകൊണ്ട് പടച്ച റബ്ബിനോട് അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുഹദറത്തിൽ വെച്ച് നമ്മൾ ദുആ ചെയ്യുമ്പോൾ തീർച്ചയായും പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാം ദുആ ചെയ്യുന്ന സമയത്ത് ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ ഏറ്റവും അവസരവും സാധ്യതയും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നാമൊക്കെ, അനുഭവത്തിൽ ബോധ്യപ്പെട്ടവരുമാണ്. എത്രയോ സാധുക്കളായ പാവങ്ങളായ ആളുകൾക്ക് അവരുടെയൊക്കെ എന്തെല്ലാം വിഷമങ്ങൾ പ്രിയപ്പെട്ടവരെ ആ തിരുസന്നിധിയിൽ നിന്ന് മാറിക്കിട്ടിട്ടുണ്ട്. ഇത് ഖുർആനും ഹദീസും അംഗീകരിക്കുന്നവരാ. നമുക്ക് അള്ളാഹിന്റെ ഹബീബ് അള്ളാഹു തആല പഠിപ്പിച്ചു തന്ന എന്താ മുഅ്മിനീങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള, അങ്ങനെ അവിടെ ചെന്നുകൊണ്ട് പറയുമ്പോ താബല്ലാഹു അലൈഹിം വറഹിമഹും വഗഫർ ലഹും, ഇത് ഏറ്റവും അങ്ങേയറ്റത്തെ കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർഗം ചോദിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. പാപം പൊറുക്കുക എന്നുള്ളത് അള്ളാഹു തആലയാണ് ഗഫൂറു റഹീം. ആ ഗഫൂറു റഹീമായ റബ്ബിനോട് പാപമോചനത്തിന് പാപം പൊറുക്കപ്പെടുന്നതിന് അപേക്ഷിക്കുമ്പോൾ പോലും നബിതങ്ങളുടെ അടുക്കൽ ചെന്നൊന്ന് പറഞ്ഞാൽ അതിന് കൂടുതൽ സാധ്യതയുണ്ട്. നബിതങ്ങളും നമുക്ക് വേണ്ടി ഒരു റെക്കമെന്റ് ചെയ്യും മക്കളെ. കണ്ടോ, നബിതങ്ങളുടെ റെക്കമെന്റ് വേണ്ടെന്ന് പറയണത് ആരാ? അതാരാ? وَإِذَا قِيلَ لَهُمْ تَعَالَوْا يَسْتَغْفِرُ اللَّهُ لَكُمْ وَإِذَا قِيلَ لَهُمْ تَعَالَوْا يَسْتَغْفِرُ اللَّهُ لَكُمْ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ ഹബീബ് പൊറുക്കലിനെ തേടുമെന്ന് പറയുമ്പോ എന്ത് ചെയ്യും? ലവ് റുഊസഹും, അവർ തലതിരിച്ചു പോകും. മുനാഫിക്കുകള്, കപട വിശ്വാസികൾ അല്ലേ? അതെ, ലവ് റുഊസഹും, അവരുടെ തലതിരിച്ചു കളയും. പോയി പാണി നോക്ക്, ഒരു അഹങ്കാര മനസ്ഥിതിയോടുകൂടി, നിഷേധ മനസ്ഥിതിയോടുകൂടി ഇന്നും കാണുന്നില്ലേ പരിഹാസ ചടങ്ങൾ? നമ്മുടെ അബു ഇസാന്റെ ഒക്കെ ആ തൊള്ള പൊളി കേട്ടാൽ അറിഞ്ഞൂടെ, പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, ചൊവ്വേ സംസാരിക്കാൻ പോലും കറിയാത്ത കുറെ ജീവികൾ അല്ലേ? സുബ്ഹാനല്ലാഹ്. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഗ്ലോബൽ വോയിസിൽ നടന്ന ആ സംവാദം സുബ്ഹാനല്ലാഹ്, അത് കേട്ടാൽ അറിയാം അവറ്റടെ ഒരുവിധമൊക്കെ ചിന്തിക്കുന്ന കൂടെ ഏതെങ്കിലും വല പാവങ്ങൾ വഹാബികൾ കുടുങ്ങിപ്പോയിട്ടുണ്ടെ. അന്നത്തോടുകൂടി അവർ രാജിവെച്ചു പോരേണ്ടതാ, ഈമാൻ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ളവര്. കാരണം നേരെ ചൊവ്വേ നമ്മുടെ സുന്നി പണ്ഡിതന്മാരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ പോലും കഴിയാത്ത ജീവികളാ. നമ്മൾ ആലോചിക്കണം. കാരണം അവരുടെ ഈ കഴമ്പില്ല, ഒന്നും പറയാനില്ല, വെറുതെ ഇങ്ങനെ സാധാരണ ഒറ്റടിക്ക് അവര് പറയും. നമ്മളെ കുറിച്ച് ചിലപ്പോ കളിയാക്കി പറയും, മുസ്ലിയാര് പിന്നെ ആളില്ല പോസ്റ്റിലേക്ക് ഗോളടിക്കുകയാണെന്ന്. ആളില്ല പോസ്റ്റിലേക്ക് ഗോളടിക്കുന്ന ജോലി ഇവർക്കാ. ഇവരുടെ വലിയ മൗലാനയാണ് നമ്മുടെ ഇവിടെയുള്ള ചലപ്പി, ഹുസൈൻ ചലപ്പി. മൂപ്പരുടെ ആ പാട്ടും പ്രസംഗവും കേട്ടോ കേട്ടാൽ നമുക്ക് തോന്നുന്നു സുബ്ഹാനല്ലാഹ്, ഇതെവിടെയാ? ഇത് ആ ഇസ്ലാഹി സെന്ററിന്റെ നാല് ഭിത്തികൾക്കുള്ളിൽ 16 വഹാബികളെ ഇരുത്തിയിട്ട് എടുക്കുന്ന ക്ലാസ്സാണ്. ഉഷാറാക്കിയിട്ട് ഇങ്ങനെ സീഡികളിലാക്കി സാധുക്കളെ പട്ടീസ കമ്പനി ഇങ്ങനെ കൊണ്ടിടക്കല്ലേ. അതല്ലാതെ നേർക്കു നേരെ വന്നാല് ഇവറ്റടെ ഒക്കെ അഡ്രസ് പൊട്ടും.
ആകപ്പാടെ വാചകം തന്നെ തെറ്റിപ്പോ എന്താ പറയേണ്ടതെന്ന് മാന്യമായ ഒരു ഭാഷ പോലും സംസാരിക്കാൻ കഴിയാതെ വായിൽ തോന്നി വിളിച്ചു പറയുന്ന ഒരവസ്ഥയിലേക്ക് ഹാല് തെറ്റുകയാണ്. നമുക്കറിയാലോ, ഇപ്പൊ ഞാൻ പേടിച്ച് ഭയപ്പെട്ടിട്ട് നമ്മൾ ചിലപ്പോ ചില ഇന്റർവ്യൂകൾ പരീക്ഷകളൊക്കെ അഭിമുഖീകരിക്കുമ്പോ അറിയാം, നമ്മുടെ സംസാരത്തിൽ ഇടർച്ച വരും, ശബ്ദത്തിൽ ഇടർച്ച വരും. അപ്പൊ മനസ്സിലാക്കുക ഇവന്റെ ലെവല് തെറ്റിയിട്ടുണ്ട് എന്നതുപോലെയാണ് ഈ വഹാബി മൗലവിമാർ പണ്ഡിത സുന്നി പണ്ഡിതന്മാരുടെ മുമ്പിൽ വരുമ്പോഴുള്ള അവസ്ഥ. ആകപ്പാടെ ഒരു ബഹളവും വെപ്രാളവും, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. വായിൽ തോന്നിയ അശ്ലീലവും മോശമായ പദപ്രയോഗങ്ങളും പ്രതിപക്ഷ മര്യാദയില്ലാത്ത സംസാരങ്ങളും ഒക്കെ ഇവരുടെ വായിൽ നിന്ന് ഇങ്ങനെ വരും. ഹാലങ്ങ് മാറുക, എന്താ സംഭവം? എന്താ കഴമ്പില്ല, വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയാതെ വരുന്നു, മറുപടി ഇല്ലാതെ വരുന്നു. അപ്പൊ പിന്നെ വായിൽ തോന്നി വിളിച്ചു പറയില്ല. നമ്മൾ ആലോചിച്ച് നോക്കണം. അപ്പൊ ഇസ്തിഹാസ പറഞ്ഞു വന്ന കൗമ അവസാനം ഷാറു ബാറക്കിൽ വരെ പിടിച്ച്, കാന്തപുരത്തിന്റെ കേരള യാത്ര വരെ പിടിച്ച്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണ്ടേ, ഏതെങ്കിലും ഒരു പിടിവള്ളി കിട്ടിയിട്ട് വേണ്ടേ രക്ഷപ്പെടാൻ, സമയം തേക്കണ്ടേ? അങ്ങനത്തെ ഒരവസ്ഥയിലേക്കാണ് എത്തിപ്പെട്ടത്. അപ്പോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, മോമിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നാം ചെയ്യുന്ന മുഴുവൻ കർമ്മങ്ങൾക്കും ആധികാരികമായ തെളിവുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാരുടെ, പൂർവ്വസൂരികളായ മഹത്തുക്കളുടെ പിൻബലമുണ്ട്. ഇനി അതുകൊണ്ടും തീർന്നില്ല സുഹൃത്തുക്കളെ, ഈ ആയത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ഒരു സംഭവം ഉദ്ധരിക്കുകയാണ്. ഷെയ്ഖ് അബൂ മൻസൂറിന് സ്വബാഹ് എന്നവര് അദ്ദേഹത്തിന്റെ അഷാമിൽ എന്ന ഗ്രന്ഥത്തിൽ വളരെ പ്രസിദ്ധമായ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. അത്തബിയെ കുറിച്ച് വൃത്തബിയെന്നും അത്തബിയെന്നും ഒക്കെ കാണുന്നുണ്ട്. ഏതായാലും മഹാനവറുകളിൽ നിന്നുള്ള ഒരു സംഭവം ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, കുന്തു ജാലിസൻ ഇൻദ ഖബ്രിൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന്റെ അടുക്കൽ ഇരിക്കുകയായിരുന്നു. നമ്മൾ ചിന്തിക്കണം, ഇന്നിപ്പോ നമ്മളൊന്ന് തസവ്വുറാക്കുക, ഞാനും നിങ്ങളും ആ റൗളാ ഷെരീഫിൽ പോയാല് അവിടെ സ്ഥലം കണ്ടെത്താൻ വേണ്ടി നമ്മൾ എത്രമാത്രം വിഷമിക്കും. ആ സ്ഥലത്തൊരു അല്പം ഒരു ഇരിക്കാൻ ഒരു ഇഞ്ച് സ്ഥലം കിട്ടിയാൽ നാം അങ്ങനെ അവിടെ ഇരിക്കും. അങ്ങനെ ഖബറിന്റെ അടുക്കൽ മഹാനവറുകൾ ഇരിക്കുമ്പോ ഫജാ അഅറാബിയുൻ, ഒരു അഅറാബി വന്നു, എന്നിട്ട് പറഞ്ഞു, ഫഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. കണ്ടോ, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, എപ്പോഴാ? ജീവിച്ചിരിക്കുമ്പോഴല്ല, നബി വഫാത്തായി കേട്ടോ, നബി വഫാത്തായി, നബിയുടെ ഖബറിന്റെ അടുക്കൽ നടന്ന സംഭവം നടക്കുന്നത്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയാണ്, സമിഉത്തുല്ലാഹ യഖൂല, അല്ലാഹു തആല പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് നബിയെ, വലവ് അന്നഹും യുള്ളലമു അൻഫുസഹും ജാഉക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂൽ ലവജദുല്ലാഹ തവ്വാബർ റഹീം. ആയത്ത് അദ്ദേഹം ഓതി. ഇങ്ങനെ അല്ലാഹു ഖുർആനിൽ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് അതിന്റെ സാക്ഷാത്കാരം എന്നോണം. വഖദ് ജിഉതുക നബിയെ, അങ്ങയുടെ അടുക്കൽ ഞാൻ വന്നു, മുസ്തഗ്ഫിറൻ ലിദംബി. കണ്ടോ, അങ്ങയുടെ അടുക്കൽ ഞാൻ വന്നു, മുസ്തഗ്ഫിറൻ ലിദംബി, എന്റെ പാപത്തിന് പൊറുക്കലിനെ തേടുന്നവനായ നിലയിൽ, മുസ്തഷ്ഫിഅം ബികൈലാ റബ്ബി, അങ്ങയെ കൊണ്ട് എന്റെ രക്ഷിതാവിലേക്ക് ശുപാർശ ചെയ്യുന്നവനായ നിലയിൽ. കണ്ടോ, സുബ്ഹാനല്ലാഹ്. ഇതിന്റെ ബാക്കി ഭാഗത്ത് പറയുന്നുണ്ട്, അങ്ങനെ മഹാനവറുകളെ ഈ സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തോട് പറയാൻ പറഞ്ഞു, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ ദുആ സ്വീകരിച്ചതായി. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ പൂർവ്വകാലത്ത് നമ്മുടെ മഹാന്മാരായ ആളുകൾക്ക് സംഭവിച്ചിട്ടുണ്ട്, കിതാബുകളിൽ അത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോ ഇവര് പിന്നെ ഏറ്റവും അവസാനത്തെ പിടിവലി എന്ന് പറഞ്ഞാൽ പിന്നെ ലൊഈഫാണെന്ന് പറഞ്ഞ് തള്ളിക്കളയലാണല്ലോ. ലൊഈഫാണെന്ന് പറഞ്ഞ് തള്ളി, ഇങ്ങനത്തെ ലൊഈഫായ കെട്ടുകഥകൾ പറയുന്നതാണോ തഫ്സീർ ഇബ്നു കസീർ? ഇബ്നു കസീർ എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ വഹാബികൾ പോലും അംഗീകരിക്കുന്നതാണ് ഇബ്നു കസീർ അല്ലേ? കാരണം ഇബ്നു തയ്യയുടെ ശിഷ്യന്മാരിൽപ്പെട്ട ആളാണ്. അപ്പോ ആ ഇബ്നു കസീർ ഇത്തരത്തിലുള്ള ധാരാളം തവസ്സുൽ ഇസ്തിഹാസയുമായി ബന്ധപ്പെട്ട അതിന് ഉപോൾബലകമായ നിരവധി തെളിവുകൾ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മറ്റ് ഗ്രന്ഥമായ ബിദായത്തു വന്നിഹായിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. അപ്പോ മരണശേഷവും, ജീവിച്ചിരിക്കുമ്പോഴും മരണശേഷവും അത്തരത്തിൽ ഇസ്തിഹാസ ചെയ്യുന്നതിന് പരിശുദ്ധ ഖുർആനും ഹദീസുകളും ധാരാളം അത് സംബന്ധമായ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും. അതിനേക്കാളെല്ലാം ഉപരി, ഇനി ഹദീസും ഖുർആനും ഒന്നും മനസ്സിലാക്കാത്തവരല്ലോ മുൻഗാമികളായ ആളുകൾ. ഇവിടെ ചിലപ്പോൾ ചോദിക്കുന്ന എന്താ, അവർ ചെയ്തിട്ടുണ്ടോ, ഇവർ ചെയ്തിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ ചെയ്ത സംഭവങ്ങളും ധാരാളം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇത് നാം പഠിക്കുക, മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളുക. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ നമ്മൾ സ്വയം മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുകയും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാൻ വേണ്ടി, അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി നാം സമയം കണ്ടെത്തുകയും ചെയ്യുക. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി. തൽക്കാലം ഈ വിഷയം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് സൗകര്യമായി മറ്റൊരു അവസരത്തിൽ ഇൻഷാല്ലാ സമയം കിട്ടിയാൽ ബാക്കി ഭാഗങ്ങളിലേക്ക് കടക്കാമെന്ന് അറിയിക്കുന്നു എല്ലാ പ്രിയപ്പെട്ട പ്രവർത്തകരും. അൽഹംദുലില്ലാ, കേരള മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂമിൽ
എത്തുന്ന സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ പ്രവർത്തകർക്കും വളരെയധികം സന്തോഷവും ആഹ്ലാദവും പകർന്നു നൽകുന്ന കാഴ്ചകളാണ്, അൽഹംദുലില്ലാ അനുഭവങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അൽഹംദുലില്ലാ നാട്ടിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ലൈവ് പ്രോഗ്രാമുകൾ ഇന്നലെ ദാറുൽ മഅാരിഫിന്റെ വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് വളരെ വലിയ ഒരു പ്രോഗ്രാമാണ് നമുക്ക് ലഭിച്ചത്. മഹാനായ കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ പേരോട് ഉസ്താദും ബഹുമാനപ്പെട്ട വയലിത്തറ മുഹമ്മദ് കുഞ്ഞു മൗലവിയും ഒക്കെ പങ്കെടുത്ത വളരെ പ്രൗഢോജ്വലമായ ധന്യമായ ഒരു സദസ്സ്. അൽഹംദുലില്ലാ രംഗങ്ങളൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. അതേസമയത്ത് മറുഭാഗത്ത് അപ്പുറത്തെ ആളുകൾ വലിയ ആഘോഷത്തോടുകൂടി കൊട്ടിഘോഷിച്ച് പബ്ലിസിറ്റി നടത്തി എത്ര ആളുകളെ അവർക്ക് കൂട്ടാൻ കഴിഞ്ഞുവെന്ന് നമ്മൾ കണ്ടതാണ്. സുന്നത്ത് ജമാഅത്തിന്റെ റൂമുകൾ അൽഹംദുലില്ലാ ആയിരത്തിലധികം വരുന്ന ഐഡികളെ കൊണ്ട്, അതിനേക്കാൾ ഒരു റേഡിയോയിലൂടെ ആയിരക്കണക്കിന് ആളുകൾ കേട്ടുകൊണ്ട്, നമ്മുടെ പത്തിലൊന്ന്, ഒരു നാല് പത്തിലൊന്ന്, ഒരു ഭാഗത്ത് പോലും, മൂലയിൽ പോലും എത്താൻ ഈ വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കഴിയുകയുമില്ല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോ അവർ ചില ആളുകൾ നമ്മുടെ വഹാബികളുടെ കാര്യം പറഞ്ഞ പോലെ ഞങ്ങൾ എന്തുകൊണ്ട് വഹാബിയായി, ഞങ്ങൾ എന്തുകൊണ്ട് മുജാഹിദായി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകളെ തലയക്കെട്ടും കെട്ടിച്ച് സ്റ്റേജിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൊവ്വേരെ സംസാരിക്കാൻ അറിയാത്ത ബബ്ബബ പറയുന്ന കുറച്ച് മുലിയക്കന്മാരെയും കൊണ്ട് നടക്കുന്നുണ്ട് എന്നതുപോലെ ഇപ്പൊ ഇവരുണ്ട്. എവിടെയെങ്കിലും സക്കാഫികൾ എങ്ങോട്ടെങ്കിലും പോകണ്ടോ എന്ന് നോക്കി നടക്കുക. സക്കാഫിയുള്ള പേരുള്ള സക്കാഫി എന്ന് വാലുള്ള ആരെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുന്നുണ്ടോ, അവരെന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് നോക്കി നടക്കുക. ഇപ്പൊ ഒരു പുതിയ സക്കാഫിയെ കിട്ടിയേക്കണത്രേ. എന്നിട്ട് പകുതി അർദ്ധസത്യങ്ങളും പൂർണ്ണ അർദ്ധ സത്യങ്ങളും പൂർണ്ണ കളവുകളുമായ കാര്യങ്ങൾ ഇങ്ങനെ കൂട്ടിക്കുഴച്ചിട്ട് മെയിലിലൂടെയും മറ്റും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോ ഒരു സക്കാഫി ഷാറു ബാർക്കിന്റെ പേരിൽ പിന്നെ എ പി ഉസ്താദുമായിട്ട് വിട തെറ്റിയത്രേ, അല്ലെങ്കിൽ എ പി ഗ്രൂപ്പുമായിട്ട് വിടചൊല്ലി എന്ന രീതിയിലുള്ള പ്രചരണമാണ്. ഇന്നലെയും വന്ന് ഒന്ന് രണ്ട് ആളുകളൊക്കെ ടെസ്റ്റ് അടിക്കുന്നതുകൊണ്ട് സക്കാഫികളൊക്കെ എന്താണ് പിന്നെ ഷാറു ബാർക്കുമായി ബന്ധപ്പെട്ട് എത്ര സക്കാഫികളായി ഇപ്പൊ പോയത്, ഇനി എത്ര ആൾ പോകാനിരിക്കുന്നു. ഒരു സക്കാഫിയും പോകില്ല, ഒരു സക്കാഫിയും പോകില്ല. പിന്നെ നേരത്തെ കാലത്തെ എന്തെങ്കിലുമൊക്കെ തോന്നിവാസം കാണിച്ചിട്ട് നേരത്തെ പറഞ്ഞ പോലെ ചെവിക്ക് പിടിക്കാൻ പറ്റില്ല, കൈകൊണ്ട് തൊട്ടാൽ കൈ നജീസാവും. അപ്പൊ എന്തെങ്കിലും വല്ല വാഴയിലയോ അല്ലെങ്കിൽ പേപ്പറോ കൂട്ടിയിട്ട് ചെവിക്ക് പിടിച്ച് പുറത്തിട്ടോ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്, മുമ്പേ ഉണ്ട്. അവരൊക്കെ ഇപ്പൊ പൊക്കിക്കൊണ്ടുവരിക, അവരൊക്കെ ഇപ്പൊ പൊക്കിക്കൊണ്ടുവരികയാണ്. പോരാത്തതിന് അവർക്ക് വലിയ പദവിയും കൊടുക്കുന്നുണ്ട്, ഇവര് വലിയ പദവിയും കൊടുക്കുന്നുണ്ട്. മറക്കത്തിൽ ഒരു പക്ഷേ ഏതെങ്കിലും മദ്രസയിലെ മാലിമായിട്ട് നിന്ന ആളായിരിക്കും അല്ലെ, അല്ലെങ്കിൽ ബോർഡിംഗിലെ വാർഡനായിട്ട് നിന്ന ആളായിരിക്കും. ഇല്ലെങ്കിൽ അവിടുത്തെ മർക്കസ് എന്ന് പറയുന്ന ഒരു വലിയ ബഹറല്ലേ, ബഹറുൽ ഉലൂമാണ്. അവിടെ എന്തെല്ലാം മേഖലകളുണ്ടെന്ന് കരുതിയ എത്ര ആയിരക്കണക്കിന് അൽഹംദുലില്ലാ എത്ര ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും സ്റ്റാഫും അവിടെ മർക്കസുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് കരുതിയ. അപ്പൊ അതില് പല മേഖലകളിലും കഴിവുള്ള ഓരോരുത്തരുടെയും കഴിവനുസരിച്ചാണ് അവിടുത്തെ പോസ്റ്റിംഗ്. മർക്കസിൽ തന്നെ പഠിച്ച സക്കാഫികൾ അവിടെ മുദരിസുമാരായി ഉണ്ട്, അത് കഴിവുള്ളവരുണ്ട്, സംശയമൊന്നുമില്ല അല്ലേ. മർക്കസിൽ നിന്ന് ബിരുദപ്പെടുത്ത പലരും പല യൂണിവേഴ്സിറ്റികളും വൈസ് ചാൻസലർമാരായി പ്രവർത്തിക്കുന്നുണ്ട്. കഴിവുള്ള സക്കാഫികളാണ്, ഗുരുത്വമുള്ള സക്കാഫികളാണ്. ആരാ ഹുസൈൻ സക്കാഫി ചുള്ളിക്കോട് അല്ലേ, ആരാ പേരോട് ഉസ്താദ്, ഇതൊക്കെ സക്കാഫികളാണ്. അതേസമയം ഏതെങ്കിലും എ പി ഉസ്താദിന്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാല് വല്ല പേടോ എന്തെങ്കിലും നൊട്ടയോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു ആയിരം തെങ്ങ ഉണ്ടാവുമ്പോ രണ്ടെണ്ണം പേടായി പോവും. അങ്ങനത്തെ ഏതെങ്കിലും പേടുകൾ എന്തെങ്കിലും ഒക്കെ കാരണത്താൽ വഴിതെറ്റി പോകുമ്പോ അവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കും. അതുകൊണ്ട് ഇവിടെ ഇതിനൊരു കുറവും വരാൻ പോണില്ല, ഒരു കുറവും വരാൻ പോണില്ല. അങ്ങനെ ചെവിക്ക് പിടിച്ച് പുറത്തിട്ട ചില ആളുകൾ ഇപ്പോ ഒരു സക്കാഫി രണ്ടു മൂന്ന് വർഷം മുമ്പ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് കള്ളത്തരീഖത്തിലേക്ക് പോയ വലിയ ഒന്ന് രണ്ട് ആളുകളുണ്ട്. അവരുടെ കൂടെ കുറച്ച് കുട്ടികളും പോയിട്ടുണ്ട്. ചിലരൊക്കെ ഹക്ക് മനസ്സിലാക്കി തിരിച്ചു വന്നു. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു സക്കാഫി ഇപ്പോഴാ മൂപ്പരെ ഇവര് കാണുന്നത്. ചേളാരിക്കാർക്ക് ഇപ്പോഴാ കിട്ടിയത്, അതാ ഇപ്പോഴാണ് ആവശ്യം വന്നത്. ഇപ്പോഴായിരിക്കും കുറച്ച് ആവശ്യം തീരുമ്പോ ചിലപ്പോ അതുപോലെ തന്നെ ചെവിക്ക് പിടിച്ച് പുറത്തിടുകയും ചെയ്യും. അത് വേറെ വിഷയം. ഈ സാധുക്കളുണ്ടോ അറിയുന്നു. അപ്പൊ പബ്ലിസിറ്റി എന്താ, ഓ മർക്കസിലെ വലിയ മുദരിസായിരുന്നു എന്നാ, മർക്കസിലെ പ്രിൻസിപ്പാൾ എന്ന് പറയായിരുന്നു ഒന്നായി. മർക്കസിലെ മുദരിസായിരുന്ന സക്കാഫി ഷാറു മുബാറക്കിന്റെ പേരിൽ എ പിയുമായിട്ട് തെറ്റി. മാഷാല്ലാ, പണ്ട് നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവല്ലോ, കുറച്ച് രണ്ടു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ആലപ്പുഴ ജില്ലയിൽ ഒരു പള്ളിയിൽ സേവനം ചെയ്യുന്ന മണ്ണാർക്കാടുകാരനായ നമ്മുടെ ഒരു തങ്ങള് സയ്യിദവറുകള്, അദ്ദേഹം എ പി ഗ്രൂപ്പ് വിട്ടു എന്ന് പറഞ്ഞിട്ട് കോഴിക്കോട് വലിയ സമ്മേളനമൊക്കെ സംഘടിപ്പിച്ചിട്ട് ഇന്ന് തങ്ങള് എ പി കേന്ദ്ര മുഷാവറ മെമ്പർ എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം കേന്ദ്രം പോയിട്ട് ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രവർത്തകൻ എന്നതിൽ കവിഞ്ഞ് വലിയൊരു പദവിയൊന്നും സംഘടനയിൽ അദ്ദേഹത്തിനില്ല. പക്ഷെ എങ്കിൽ പോലും പബ്ലിസിറ്റി നടത്തിയെന്ന എ പി മുഷാവറ മെമ്പർ, എ പി ഗ്രൂപ്പിലെ മുഷാവറ മെമ്പർ അവരിൽ നിന്ന് ആ കൂടാരം വിട്ട് ഞങ്ങളുടെ കൂടെ ചേർന്നിരിക്കുന്നു, ഇതാ കോഴിക്കോട് പ്രസംഗിക്കുന്നു എന്നാ. മൂപ്പരുടെ പ്രസംഗം ഉണ്ടായില്ല, അവസാനം എന്ത് സംഭവിച്ചു? അദ്ദേഹം എന്തെങ്കിലും ചെറിയ സംഘടനാ രംഗത്ത് വേറെ കാരണങ്ങളാൽ മാറി നിന്നിട്ടുണ്ടെങ്കിൽ അതുപോലും മാറ്റിവെച്ചുകൊണ്ട് സംഘടനയിൽ സജീവമായി അല്ലേ. നമ്മുടെ റൂമിൽ തന്നെ സംസാരിച്ചാണ് നമ്മുടെ കുമരമുത്തൂര് അലി ഉസ്താദിന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് വളരെ വ്യക്തമായി അദ്ദേഹം സംസാരിച്ചാണ്. ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് അദ്ദേഹവുമായി ഒന്ന് രണ്ട് പരിപാടികളിൽ സംബന്ധിക്കുകയും ചെയ്തു.
നേരിട്ട് അദ്ദേഹത്തെ കാണുന്ന ഒന്നാണ്. ഇപ്രാവശ്യം കഴിഞ്ഞ ഒരു മാസം മുമ്പ് നാട്ടിൽ പോയപ്പോ രണ്ടു മൂന്ന് പരിപാടികളിൽ അദ്ദേഹവുമായി പരിപാടികളിൽ സംബന്ധിക്കാൻ കഴിഞ്ഞു, നമ്മുടെ സുന്നത്തെ മാത്തിന്റെ പരിപാടികളിലൊക്കെ. അപ്പൊ അന്ന് അദ്ദേഹം ഉണ്ടായ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ആലപ്പുഴ ജില്ലയിൽ ഇപ്പൊ നമുക്കൊക്കെ അറിയാലോ, പല സ്ഥലങ്ങളിലും ദക്ഷിണ കേരളത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരാൽ നയിക്കപ്പെടുന്ന മഹല്ലുകൾ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായ മുഅല്ലിമീങ്ങൾ സേവനമനുഷ്ഠിക്കുന്ന മദ്രസകൾ പലതും നാട്ടിൽ അവിടുത്തെ തെക്കൻ കേരളത്തിലെ പ്രത്യേകമായ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് അവിടെയൊന്നും മദ്രസ ആരും മാറ്റാൻ പോയിട്ടില്ല, സുന്നി ബോർഡിലേക്ക് നിർബന്ധിച്ച് മാറ്റാൻ പോയിട്ടില്ല. പിന്നെ കമ്മിറ്റിയും ജനങ്ങളും ഒക്കെ ഒറ്റടിക്ക് സംഗതി മനസ്സിലാക്കി മാറ്റേണ്ട വന്നാൽ മാത്രം മാറ്റിയിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ പ്രവർത്തിക്കുന്ന മുഅല്ലിമുകൾ, അവിടുത്തെ കമ്മിറ്റിക്കാരായ ആളുകൾ, നല്ലൊരു വിഭാഗം ഇപ്പോഴും ഈ എസ് വൈ എസിലും അതുപോലെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ രംഗത്തും പ്രവർത്തിക്കുന്നവരാണ് പല മഹല്ലിലും. പക്ഷെ നമ്മളാരും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മദ്രസ മാറ്റാൻ പോയിട്ടില്ല. അക്കാരണത്താൽ തന്നെ സ്വാഭാവികമായും ആ മദ്രസയിൽ സേവനമനുഷ്ഠിക്കുന്ന മുഅല്ലിമുകൾ നമ്മുടെ പ്രവർത്തകരാണെങ്കിലും റേഞ്ചുമായി ബന്ധപ്പെട്ട് അവരുടെ റേഞ്ചിൽ പോവുകയും യോഗങ്ങളിൽ പങ്കെടുക്കുകയും പരിപാടികളിലൊക്കെ സാരഥ്യം വഹിക്കുകയും ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ ഈ തങ്ങളും അവിടെ മദ്രസ മുഅല്ലിമായതിന്റെ പേരിൽ അവരുടെ സംസ്ഥാന സർഗലയം പരിപാടിയിൽ, കുട്ടികളുടെ ഒരു കലാമത്സര പരിപാടിയിൽ അദ്ദേഹത്തെ ചെയർമാനായി വെച്ചു. ഇവർ വിചാരിച്ച ഇത് വെച്ചിട്ട് മുതലെടുക്കാമെന്നാണ്, ചെയർമാനായി വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തി. അതിനിടയിലാണ് ഷാറു മുബാറക് വിഷയം വരുന്നത്. അപ്പോ ഏതോ ഒരുത്തും ചോദിച്ചു ഷാറു മുബാറക്കിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട്. അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. കറക്റ്റ് ആണല്ലോ, അദ്ദേഹം പോയി നേരിട്ട് കണ്ടിട്ടില്ല, അതിന്റെ വിശദവരെ അറിഞ്ഞിട്ടില്ല, അദ്ദേഹം പഠിച്ചിട്ടില്ല, അത്രേ പറഞ്ഞുള്ളൂ. ഇത് വെച്ചുകൊണ്ട് ആ തങ്ങൾ ഷാറു മുബാറക്കിനെതിരാണ്, തങ്ങൾ എ പി ആയിട്ട് തെറ്റി, ഇതാ സുബ്ഹാനല്ലാഹ് പ്രശ്നമായി, ആ പടം ബഹളം ഒച്ചപ്പാടും പൊക്കിക്കൊണ്ടുവരലും ഒക്കെ ആയി. അവസാനം എന്ത് സംഭവിച്ചു? അദ്ദേഹം വളരെ വ്യക്തമായി മുഴുവൻ ചേളാരിക്കുട്ടികളുടെയും കാരണത്തടിക്കത്തക്ക രീതിയിലാണ് മറുപടി പറഞ്ഞുകൊണ്ട് പബ്ലിക്കായി സ്റ്റേജിൽ വന്നത്. അതോടുകൂടി അഡ്രസ് കൂട്ടി. അപ്പൊ ഇങ്ങനെ ചുളിവിലൂടെ, വഞ്ചനയിലൂടെ, കാവഡ്യത്തിലൂടെ ആരെങ്കിലും ഒക്കെ പൊക്കിക്കൊണ്ടുവന്നിട്ട് ഇവരൊക്കെ എ പി ഗ്രൂപ്പിൽ നിന്ന് വിട്ടുപോകുന്നതാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു സ്വഭാവം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പാവങ്ങൾ, ഒരു ഗതിയില്ലാത്ത ഗതി കിട്ട പ്രേതങ്ങളാ. എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം, എങ്ങനെ നീങ്ങണം, എങ്ങനെ പിടിച്ചു നിൽക്കണം ഒന്നും പോലും കഴിയാതെ അറിയാതെ വിഷമിക്കുന്ന ഒരു കൂട്ടം ഒരാൾക്കൂട്ടം. എ പി എന്ത് ചെയ്യുന്നു? എ പി ഉസ്താദ് ഉപരി അങ്ങോട്ട് പോകുന്നു. എന്താ അവിടെ അങ്ങോട്ട് പോകുമ്പോ ഉപരി എങ്ങോട്ടാ നോക്കിയത്? അത് വെച്ചിട്ടൊരു പ്രമേയം, അല്ലെങ്കിൽ അത് വെച്ചൊരു പ്രക്ഷോഭം. ആ എ പി അതിനെ പോകുമ്പോ അങ്ങോട്ട് നോക്കി. ഇങ്ങനത്തെ ഒരു സംഘടന, കാന്തപുരം എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് അജണ്ട നിശ്ചയിക്കേണ്ട ഒരു ഗതികേട്, ഇതുപോലൊരു സംഘടനക്കല്ലാതെ ലോകത്ത് വേറെ ഏതെങ്കിലും സംഘടനക്കുണ്ടോ എന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഇവർ പറയുന്ന പേര് സംസ്ഥാന, അതിലാ നമുക്ക് വിഷമം, നമുക്ക് അതിലാ വിഷമം. കാരണം മഹാരഥന്മാരായ പണ്ഡിതന്മാര് നേതൃത്വം കൊടുത്ത ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ പേരിൽ ഇവർ ഈ കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമം തോന്നാറുണ്ട്. അള്ളാഹു തആല നല്ല ബുദ്ധി കൊടുക്കുമാറാവട്ടെ. അപ്പോ എന്ത് സംഘടിപ്പിച്ചാലും എ പി ആണ് അവരുടെ മൗദൂ. അത് തന്നെയല്ലേ എ പി ഉസ്താദിന്റെ വിജയം. ഇപ്പൊ ഇന്നലെ പട്ടിക്കാട് ജാമ്യാനൂരിയുടെ സമ്മേളനം നടന്നു, ഞാൻ പോയിട്ടില്ല, കേട്ടിട്ടില്ല. എന്നാലും അറിഞ്ഞിടത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞത് വലിയ വലിയ നേതാക്കന്മാർക്കൊക്കെ പറയാനുണ്ടായിരുന്നു എന്താ, കാന്തപുരം, കാന്തപുരം. ഞാൻ അത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത്, കഴിഞ്ഞ 10-20 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ സംഘടനാ രംഗത്ത് പിളർപ്പിന്റെ തുടക്കത്തില്, അതെ പിളർപ്പിന്റെ തുടക്കത്തില്, പിന്നെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ, അശ്റഫ് പട്ടാമ്പി ഇപ്പൊ റൂമിൽ ഉണ്ടെന്നറിയില്ല, പട്ടാമ്പിയില് നമ്മുടെ പിന്നെ പുഴയോരത്ത് അന്ന് വെള്ളമില്ലാതെ നല്ല മണൽത്തരിയാണ് പട്ടാമ്പി, ആ പുഴയോരത്ത് വെച്ചുകൊണ്ട് സമസ്ത കേരള ജമ്മിയത്തുൽ മുഅല്ലിമീന്റെ ഒരു സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. അന്ന് നമ്മുടെ പിളർപ്പിന്റെ തുടക്കമാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട കൂറ്റനാട് അള്ളാഹു തആല അവരുടെ ദർജ ഉയർത്തുമാറാവട്ടെ, മഹാനവറുകൾ അന്ന് പ്രസംഗിച്ചു. അന്ന് വിനീതനായ ഞാന് പൊട്ടച്ചിറ അൻവരിയായി പഠിക്കുന്ന സമയമാണ്. അപ്പൊ ഞങ്ങളുടെ പൊട്ടച്ചിറ എന്നുള്ള നല്ലൊരു ഗ്രൂപ്പ് ആ സമ്മേളനത്തിന് പോയിട്ടുണ്ട്, എല്ലാം എ പി സുന്നിക്കാരുവാ. അങ്ങനെ ഞങ്ങളിങ്ങനെ സ്റ്റേജിൽ, പിന്നെ പട്ടാമ്പി പുഴയില്, പട്ടാമ്പിയിൽ പുഴയുണ്ടോന്നോ, സുബ്ഹാനല്ലാഹ്, പട്ടാമ്പിയിലല്ലേ പുഴയുള്ളത്, വെള്ളമില്ലാത്ത പുഴയാണെന്നേ ഉള്ളൂ. അപ്പോ അതാണ് പട്ടാമ്പി പുഴയുടെ പ്രത്യേകത, മഴക്കാലത്ത് വെള്ളം ഉണ്ടാവും, വേനൽക്കാലത്ത് മണ്ണുമായിരിക്കും. സമ്മേളനം നടത്താൻ പറ്റിയ സ്ഥലോ കടലാണല്ലേ, ഏലംകുളത്തിനൊക്കെ അറിയാം. അപ്പൊ സുബ്ഹാനല്ലാഹ്, ആ പരിപാടി നടക്കുമ്പോ കൂറ്റനാട് അന്ന് ഈ വിഷയങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ എ പി ഉസ്താദിന്റെ പേരിങ്ങനെ ഇടക്കൊക്കെ പരാമർശിക്കേണ്ടി വന്നു. കാന്തപുരം, സുബ്ഹാനല്ലാഹ്, കാന്തപുരം എന്ന് പറഞ്ഞ അപ്പൊ തക്ബീർ, മർക്കസ് എന്ന് പറഞ്ഞ അപ്പൊ തക്ബീർ, അവസാനം തക്ബീർ കൊണ്ട് പ്രസംഗിക്കുന്ന മൈലാക്കന്മാർ കുടുങ്ങി. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ. കാന്തപുരമായിട്ട് എന്ത് ബന്ധപ്പെട്ട് ഹൈർ പറഞ്ഞാലും ഷറു പറഞ്ഞാലും അപ്പൊ തക്ബീർ. അവസാനം ഇവര് പറച്ചിട്ട് നിർത്തിയിട്ട് കുടുങ്ങില്ലേ സമ്മേളനം, ആ കലങ്ങി ബഹളമായി, ഒച്ചപ്പാടായി, കുറെ ലീഗാരുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അടിയും ബഹളം ഒക്കെ ആയിട്ട് അവിടെ നിന്ന് പിരിയാ ചെയ്ത്. അപ്പൊ ആ രംഗം ഞാനിങ്ങനെ ഓർത്തുപോയി, ഈ കൗമിന് എന്തൊരു ഗതികേടാന്ന് നോക്കിയ സുബ്ഹാനല്ലാഹ്. നമ്മുടെ സമ്മേളനം നോക്ക്, ഇന്നലെ കോടമ്പുഴ ദാറുൽ മഅാരിഫിൽ സമ്മേളനം നടന്നു, അവിടെ പ്രസംഗിച്ച ഏതെങ്കിലും ഉസ്താദുമാർക്ക് അപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു നേതാവിനെ പിടിച്ചിട്ട് എന്തെങ്കിലും പറയേണ്ട ആവശ്യം വന്നോ? ഇവർക്കതല്ലല്ലോ, മണിക്കൂറുകളോളം സമ്മേളനം നടത്തിയിട്ട് ആ മുഴുവൻ മണിക്കൂറും കാന്തപുരത്തിന്റെ പേര് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കാന്തപുരത്തിന് പരാമർശ വിധേയമായ വിഷയം പറഞ്ഞിട്ട് സമയം കഴിക്കേണ്ട കേടുകേട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇത്രമാത്രം അധപ്പതിച്ച ഒരു വിഭാഗം, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പാവങ്ങൾ ഇങ്ങനെ ഓടി നടക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഹാല് തെറ്റി ഓടി നടക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ ഇതാണ് അവസ്ഥ. ഇതെന്തുകൊണ്ടുണ്ടായി പ്രിയപ്പെട്ടവരെ? ഇത് ഇതാണ് ഇഖ്ലാസോടെ ഒരു മനുഷ്യൻ. ഇന്നലെ ഉസ്താദ് പറഞ്ഞ തത്വം എന്താ എന്താ പറഞ്ഞത്? അൽ ഹസൂദു ലാ യസൂദ്. എത്ര അർത്ഥവത്തായ വാക്കുകളാണ്. ഒരിക്കലും ഒരു അസൂയാലു നേതൃത്വത്തിലേക്ക് എത്തുകയില്ല, അവന് നേതാവാകാൻ കഴിയില്ല. അതാണ് ഇവർക്ക് സംഭവിച്ചു പോയത്. അല്ലെ, കഴിവില്ലാത്തവരോ അല്ലെങ്കിൽ കൊള്ളരുതാത്തവരാണെന്നോ വാദവും നമുക്കില്ല. നല്ല കഴിവുള്ളവർ, പ്രഗത്ഭരായ പണ്ഡിതന്മാര് ആളുകളുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്? ഈ ഹസദ് എന്ന രോഗം വന്നുപോയി. സുബ്ഹാനല്ലാഹ്, ഉള്ള കഴിവ് മുഴുവനും നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ അതൊക്കെ ആർക്കോ പണയം വെക്കേണ്ട ഗതികേട് വന്നുപോയി. നമുക്കാർക്കും അവരോട് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. അവരെ മോശക്കാരായി നമ്മൾ കാണുന്നുമില്ല. നേരായ വഴിയിലൂടെ വന്നാലേ ആ ഒരു കൂട്ടായ്മയിലൂടെ സുന്നത്ത് ജമാഅത്തിന് കേരളത്തിന്റെ മത സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് വലിയ വിപ്ലവം തന്നെ നടത്താൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാ നമ്മള്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ കാന്തപുരം ഉസ്താദ് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഐക്യത്തിന് വേണ്ടി, ഒരു അനുരഞ്ജനത്തിന് വേണ്ടി, പരസ്പരം ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി മഹാനവരുടെ രംഗത്ത് വന്നത്. കഴിഞ്ഞുപോയ, മരണപ്പെട്ടുപോയ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങൾ, അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തുമാറാവട്ടെ, ഇല്ലേ? മഹാനായ ഷംസുൽ ഉലമ ഇകെ അബൂബക്കർ മുസ്ലിയാർ, അവരൊക്കെ മരിക്കുന്നതിന് മുമ്പ് ആ ഒരു നല്ല പുലരിക്ക് വേണ്ടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരും കാന്തപുരത്തിനോട് ആ അഭിപ്രായം പങ്കുവെക്കുകയും അതിനുവേണ്ടി രംഗത്തിറങ്ങിയവരുമായിരുന്നു. പക്ഷേ അവരൊക്കെ നമ്മോട് വിടപറഞ്ഞുപോയി. ഇനി ഇപ്പോഴുള്ള കുറച്ച് ആളുകൾ, സുബ്ഹാനല്ലാഹ്, അല്ലാഹു തആല അവർക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കുമാറാവട്ടെ. അങ്ങനെ വർഷങ്ങളുടെ, പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പവിത്രമായ ഒരു സ്ഥാപനത്തിന്റെ വാർഷിക മഹാസമ്മേളനത്തിൽ പോലും മണിക്കൂറുകളോളം പ്രസംഗിച്ച നേതാക്കന്മാർക്ക് കാന്തപുരത്തിന്റെ പച്ചയിറച്ചു നിന്നിട്ട് സമയം കളയേണ്ട ഗതികേട് വന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ നാവ് കൊണ്ട് തന്നെ അള്ളാഹു തആല ഷഹർ മുബാറക്കിന് അനുകൂലമായോ പ്രതികൂലമായോ എന്തോ ആകട്ടെ, ഏതായാലും അതൊരു ചർച്ചയായി സമൂഹത്തിൽ ഉയർത്തിക്കാണിക്കാൻ കഴിഞ്ഞെങ്കിൽ അതാണ് കാന്തപുരത്തിന്റെ വിജയം. അതാണ് കാന്തപുരത്തിന്റെ വിജയം. കേട്ടോ, ഗുണം പറയുന്നവനെ കൊണ്ടും ഷറ് പറയുന്നവനെ കൊണ്ടും പബ്ലിസിറ്റി രണ്ടുകൊണ്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമുക്കൊരു വിഷയമില്ല. നമുക്ക് പക്ഷേ അതിനൊന്നും മറുപടി പറയാൻ നേരമില്ല എന്നേ ഉള്ളൂ. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇന്നലത്തെ ഒരൊറ്റ സംഭവം മാത്രം നമ്മൾ വിലയിരുത്തിയാൽ മതി. ഒരു ഭാഗത്ത് ദാറുൽ മഅാരിഫിന്റെ വാർഷിക സമ്മേളനം, മറുഭാഗത്ത് പട്ടിക്കാട് ജാമിയാനൂരിയയുടെ സമ്മേളനം, രണ്ടു ഭാഗത്തും രണ്ട് സംഘടനയിലെ പ്രഗത്ഭരായ നേതാക്കൾ പങ്കെടുത്തു. ഒന്ന് ചിന്തോ, ഇന്നലെ തിന്നോന്നാ, തിന്നില്ലേ പിന്നെ വല്ലതും ഉണ്ടാവോ? അപ്പോ എന്താ സംഭവിച്ചത്? നമ്മളൊക്കെ കേട്ടതാ. സംഭവിച്ചത് എന്താണ്? അതിന് നമുക്കൊക്കെ സാക്ഷികളാകാൻ കഴിഞ്ഞത് ഈ ഓൺലൈൻ സംവിധാനത്തിലൂടെ. ദാറുൽ മഅാരിഫിൽ നടന്ന സമ്മേളനം അഹ്ലു സുന്നയുടെ ആഗോള ജാലകമായ കേരള മലബാർ ഇസ്ലാമിക് ക്ലാസ് റൂമും അതുപോലെ തന്നെ സുന്നി ഗ്ലോബൽ വോയിസും അൽഹംദുലില്ലാ അത് പ്രക്ഷേപണം ചെയ്തു. രണ്ട് റൂമിലും കൂടി ആയിരത്തിലധികം ആളുകൾ പങ്കെടുത്തു. റൂമിൽ മാത്രം, റേഡിയോയിലൂടെ മറ്റൊരായിരം ആളുകൾ കേട്ട് കാണും. അതേസമയം അപ്പുറത്തോ, അപ്പുറത്തെ എല്ലാം കൂടി 200 തേക്കാൻ അവർ വല്ലാതെ പാടുപെട്ടു, വല്ലാതെ പാടുപെട്ടു. എന്തൊക്കെ പണി നോക്കി? ഒന്ന്, മറ്റൊന്ന്, ഈ രണ്ട് സമ്മേളന വേദികളിലും പങ്കെടുത്ത മഹത്തുക്കളായ പണ്ഡിതന്മാർ, രണ്ട് മേഖലയിലും പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാർ, ഇപ്പുറത്തുള്ള പണ്ഡിത പ്രസംഗം നിങ്ങളൊക്കെ കേട്ടവരാണ്. മഹാനായ കാന്തപുരം ഉസ്താദിന്റെ പ്രഭാഷണം, പേരുടെ ഉസ്താദിന്റെ പ്രഭാഷണം, വയലിത്തറ മുഹമ്മദ് കുഞ്ഞുമോലിയുടെ പ്രഭാഷണം. അൽഹംദുലില്ല, വയലിത്തറയൊക്കെ ഇന്ന് ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം നിൽക്കുന്നത് തന്നെ നമ്മുടെ ഏറ്റവും വലിയ ഒരു വിജയമാണ്. വയലിത്തറയെ കുറിച്ച് പണ്ടൊക്കെ വലിയ പ്രചരണം ഉണ്ടായി. വയലിത്തറ യഥാർത്ഥത്തിൽ ഒരു ലീഗുകാരനാണ്, മുസ്ലിം ലീഗുകാരനാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അന്നും പറഞ്ഞു, രാഷ്ട്രീയ രംഗത്ത് മുസ്ലിം ലീഗാണെങ്കിലും മതരംഗത്ത് കാന്തപുരത്തെ അംഗീകരിക്കുന്ന വ്യക്തിയാണ്. കാന്തപുരത്തെ അംഗീകരി, അതാണ് ഹസദില്ല, അത് തന്നെ അദ്ദേഹത്തിന് ഹസദില്ല. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നമുക്കറിയാം, ഓരോരുത്തർക്കും അവരവരുടേതായ രാഷ്ട്രീയ ചിന്താഗതിയും താല്പര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് ഭൗതികമായ മേഖലയാണ്. ഒരു മുസ്ലിം ലീഗുകാരൻ കാന്തപുരത്തിന്റെ കൂടെ വരാൻ പാടില്ല എന്നുള്ള വിശ്വാസം നമുക്കില്ല. ദക്ഷിണ കേരളത്തിലൊക്കെ എനിക്കറിയാം എത്രയോ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ നമ്മുടെ സംഘടനാ പ്രവർത്തകരായിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾ ചിന്തിച്ചത് ഇന്നിപ്പോ അതാണല്ലോ വിഷയം, ഇന്നിപ്പോ ഉത്തര കേരളത്തിലും അതേ രീതിയിൽ സജീവ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരായ പലരും ഇന്ന് കാന്തപുരത്ത് അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാന്തപുരത്തിന്റെ കേരള യാത്രയുടെ പബ്ലിസിറ്റി ബോർഡുകൾ സ്ഥാപിക്കുന്നത് പല സ്ഥലത്തും മുസ്ലിം ലീഗിന്റെ ശാഖകളാണ്, യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ്, MSF പ്രവർത്തകരാണ്, അല്ലേ? അതാ നൗഫൽ ഇടക്കരടിക്കുന്ന ഞാൻ ലീഗാണ്. അതെ, അങ്ങനത്തെ ലീഗാകണം. രണ്ടും വേണം നമുക്ക്, അല്ലെ? ഭൗതിക രംഗത്ത് നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്കൊരു രാഷ്ട്രീയമായ ചട്ടക്കൂട് വേണം, ഒരു സംഘടന വേണം. അതേസമയം മതരംഗത്ത് നിസ്വാർത്ഥമായി, നിഷ്കളങ്കമായി പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാർക്ക് നാം പിന്തുണ കൊടുക്കണം. അതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്, അതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടല്ലേ നേരത്തെ നമ്മുടെ ഏതോ നടന്ന പരിപാടിയിൽ കുറ്റമറ ഉസ്താദാണെന്നോ എന്ന് പറഞ്ഞ ഞാൻ ഓർക്കുന്നു. അബ്ദുറഹ്മാൻ രണ്ടത്താനി പറഞ്ഞു, കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് മുമ്പ് കാന്തപുരം കേരള യാത്ര നടത്തിയപ്പോ അതിനെ വലിയ ഒരു നീരസത്തോടുകൂടി, ശത്രുതാ മനോഭാവത്തോടുകൂടി മാറി നിന്ന് നോക്കിക്കാണാനേ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ. ഇന്ന് ഇൻഷാല്ലാ കാന്തപുരത്തിന്റെ രണ്ടാം കേരള യാത്ര അരങ്ങേറുമ്പോൾ ആ കാന്തപുരത്തെ വഴിയോരത്ത് സ്വീകരിക്കാൻ വേണ്ടി പൂമാലയും പൂച്ചെണ്ടുമായി ഞങ്ങൾ കാത്തു നിൽക്കുമെന്ന് മുസ്ലിം ലീഗിന്റെ നേതാവായ അബ്ദുറഹ്മാൻ രണ്ടത്താനി പറഞ്ഞെങ്കിൽ, അതേ മനസ്ഥിതിയുള്ള ധാരാളം നേതാക്കന്മാരിന്ന് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്.
ഒരു രാഷ്ട്രീയ പാർട്ടിയിലുണ്ട്, ഇൻഷാല്ലാ നമുക്ക് നോക്കിക്കാണാം. അതേസമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അവസാനം കടലിന്റെയും ചെയ്താന്റെയും കടലിന്റെയും ഇടക്ക് പെട്ടു എന്ന് പറഞ്ഞ പോലെ കുറച്ച് കൗമു എസ് കെ കാര്, എസ് കെ കുട്ടികൾ, ചേളാരി കുട്ടികൾ, അവർക്ക് അങ്ങോട്ടും പോകാൻ പാടില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല, എന്ത് പറയണമെന്നറിയാതെ അവരിങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. മക്കളെ, ഉള്ള ഈമാൻ നഷ്ടപ്പെടുത്താതെ സത്യം സത്യമായി മനസ്സിലാക്കി ഹത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കാൻ നിങ്ങൾ തയ്യാറാകുക. രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, ഞങ്ങൾക്കതിൽ വിരോധമൊന്നുമില്ല, അതിൽ വിരോധമൊന്നുമില്ല. കാന്തപുരത്തിന്റെ മെത്തേഡ് അതാണ്, കാന്തപുരത്തിന്റെ പോളിസി അതാണ്. അത് ഇനിയെങ്കിലും പഠിക്കാൻ നിങ്ങൾ തയ്യാറാകുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ്, മഹാനായ താജുൽ ഉലമ ഉള്ളാളത്തങ്ങൾ അവരുടെ മഹനീയമായ നേതൃത്വത്തിൽ അജയ്യമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് പിന്തുണ നൽകാൻ, ഇതിന് ശക്തി പകരാൻ, ഇതിന് ഊർജ്ജം പകരാൻ സുന്നത്ത് ജമാഅത്തിന്റെ എല്ലാ പ്രവർത്തകരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി അണിനിരക്കുക. ഇൻഷാല്ലാ ജനുവരി മാസം 30-ാം തീയതി നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ വളരെ ആവേശത്തിലാണ്. ജനുവരി മാസം 30-ാം തീയതി വലിയ രണ്ട് മഹത്വങ്ങളാണ് എന്നുള്ളത് ഇന്നലെ കാന്തപുരം ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ മഹത്തായ ഷാരു മുബാറക് പ്രദർശനം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഏകദേശം 200,000-ത്തിലധികം ആളുകൾ എന്താണ് കേരള ഇസ്ലാമിക് ക്ലാസ് റൂമിൽ ചെറുശ്ശേരി ഉസ്താദ് ജാമ്യ പ്രഭാഷണം, അതിന്റെ അവസ്ഥ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞത്. എന്ത് ചെയ്യാനാ, ചെറുശ്ശേരി ഉസ്താദ് ഉസ്താദായിട്ട് വന്നെങ്കിൽ നമുക്ക് കേൾക്കാമായിരുന്നു. തരം താണു പോയാല് അല്ലെങ്കിൽ ആ നിലവാരത്തിൽ നിന്ന് താഴോട്ട് പോയാലും പിന്നെ എങ്ങനെ നമ്മൾ കേൾക്കും. അപ്പൊ ഏതായാലും ആകട്ടെ, പിന്നെ ഞാൻ പറഞ്ഞു വന്നത് കാന്തപുരം ഉസ്താദിന്റെ ആ ജനുവരി 30-ാം തീയതി ജനുവരി 30-ാം തീയതി ഷാറു മുബാറക് പ്രദർശനവും, അതോടൊപ്പം തന്നെ ഷാറു മുബാറക് മസ്ജിദിന്റെ ഔദ്യോഗികമായ ശിലാസ്ഥാപനവും അന്ന് നടക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഷാറു മുബാറക് പ്രദർശനത്തിന് അന്ന് തന്നെ ഏകദേശം 200,000-ത്തിലധികം ആളുകൾ പങ്കെടുത്തു എന്നാണ് കണക്ക്. ഇപ്രാവശ്യം ഇനി എന്താകുമെന്ന് അറിയില്ല, ബേജാറിലാണെന്ന് ഉസ്താദ് തന്നെ സൂചിപ്പിച്ചത്. ജനലക്ഷങ്ങളായിരിക്കും, ജനസാഗരമാകും ഒരുപക്ഷെ അവിടെ ഉണ്ടാകുക. അതിനൊന്നും വലിയ പണിയൊന്നുമില്ല. ഈ എതിർക്കുന്ന ആളുകളും ഒരുപക്ഷെ ഒരു മുറുക്ക് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ എന്ന് കരുതി പലരും നേരത്തെ പറഞ്ഞതുപോലെ അറിയാതെ തലയിൽ മുണ്ടിട്ട് വരാൻ സാധ്യതയുണ്ട്. വന്നോട്ടെ, ആ വറക്കത്ത് കൊണ്ടെങ്കിലും ഒരുപക്ഷെ ഹിദായത്ത് കിട്ടിയാൽ വളരെ സന്തോഷമേ നമുക്കുള്ളൂ. അവരൊക്കെ വരട്ടെ, എല്ലാവരും വന്ന് ആ വെള്ളം ഒന്ന് കുടിച്ചു പോട്ടെ. കഴിഞ്ഞ വർഷം ഈ വിവാദമുണ്ടായപ്പോ നമ്മുടെ കാസിമി നേരത്തെ പറഞ്ഞത് വെള്ളം ഉണ്ടായിട്ട് ബാക്കി വന്ന് തെങ്ങിൻ ചോട്ടിൽ ഒഴിച്ചു എന്നാണല്ലോ. അപ്പൊ തെങ്ങിൻ ചോട്ടിലൊന്നും ഒഴിക്കേണ്ട ഗതികേട് വരാതെ തീർച്ചയായും അവരുടെ ഭാഷയിൽ കേട്ടോ, നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയില്ല. ഏതായാലും ആ വെള്ളം വാങ്ങി കുടിക്കാൻ ഇൻഷാല്ലാ എല്ലാവരെയും വളരെ ആത്മാർത്ഥമായി, വളരെ സ്നേഹബുദ്ധിയ, സാഹോദര്യ ബുദ്ധിയ സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നിങ്ങളൊക്കെ അതിന്റെ പ്രചാരകരാകുക. അതിനോടൊപ്പം അന്നത്തെ ദിവസം നടക്കുന്ന ഷാറു മുബാറക് മസ്ജിദിന്റെ ശിലാസ്ഥാപനം അൽഹംദുലില്ലാ മുസ്ലിം ലോകം ആകാംക്ഷയോടെ കാതോർത്ത് കാത്തിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും പ്രഗത്ഭരായ പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന ആ മഹത്തായ സംഗമം, ഷാറു മുബാറക് കൈമാറിയ മഹാനായ ഹസറജി, അതുപോലെ തന്നെ മഹാനായ മുഹമ്മദ് അലവി മാലിക്കി തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് ഇൻഷാല്ലാ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആ മഹത്തുക്കളുടെയൊക്കെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ പരിപാടി, ഒരുപക്ഷെ സാധുക്കളായ നമുക്ക് വലിയ നേട്ടമാണ്. യഥാർത്ഥത്തിലെ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോവും. ഇന്നലെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പ്രസംഗിച്ചപ്പോ മിനിഞ്ഞാന്ന് പിന്നെ നമ്മുടെ പിന്നെ നാദാപുരത്ത് നിന്ന് പ്രസംഗിച്ച ഒന്ന് രണ്ട് വിഷയം പേരോട് ഉസ്താദ് അവിടെയും എടുത്തു പറയുകയുണ്ടായി. അതായത് കാന്തപുരം ഉസ്താദിനെ ആദ്യമായി വാളിന് കൂട്ടിക്കൊണ്ടുപോയ രംഗം. യഥാർത്ഥത്തിൽ അത് കേട്ടപ്പോ ഞാനിങ്ങനെ ചിന്തിച്ചു, നമുക്ക് സത്യത്തിൽ കേരളത്തിൽ കാസർഗോഡ് നടന്ന പരിപാടിയും മലപ്പുറത്ത് നടക്കുന്ന പരിപാടിയും കൊച്ചിയിൽ നടക്കുന്ന പരിപാടിയും കൊല്ലത്ത് നടക്കുന്ന പരിപാടിയും തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടിയും ഒന്നുപോലും അഴിയാതെ ദിവസവും നമ്മൾ ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് നമുക്ക് എടാ ഉസ്താദ് ഇന്നലെ പറഞ്ഞ വിഷയമാണല്ലോ നമുക്ക് തോന്നിപ്പോകുന്നത്. അതേസമയം ഇത് കേൾക്കാത്ത ആളുകൾ നമ്മൾ ആലോചിച്ച് നോക്കണം, കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ എന്താ? നാദാപുരത്ത് നടന്ന പരിപാടി അത് കേൾക്കാൻ ഇന്നലെ ദാറുൽ മഅാരിഫിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത 99% ആളുകൾക്കും കഴിഞ്ഞിട്ടില്ല അല്ലേ, ആ പരിസരത്തുള്ളവരല്ലേ. അതേസമയം നമ്മളോ, നമുക്ക് സുബ്ഹാനല്ലാ ഇന്ന് വേൾഡ് വൈഡ് ആഗോള ജാലകം തന്നെയാണ്. കേരളത്തിൽ എവിടെയും നടക്കുന്ന ഏത് പരിപാടിയും, ഏത് പ്രഭാഷകന്റെ പരിപാടിയും, ഏത് നേതാവിന്റെ പരിപാടിയും അൽഹംദുലില്ലാ ഒരു ദിവസം പോലും മുടങ്ങാതെ നമുക്ക് കേൾക്കാൻ കഴിയുന്നു. എന്തൊരു വലിയ ഭാഗ്യമാണ്. ഈ ഒരു ഭാഗ്യം ഒരുപക്ഷെ കേരളത്തിൽ ആർക്കും കഴിഞ്ഞോളന്നില്ല. വളരെ ചുരുക്കം നമ്മുടെ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടില്ല എന്നല്ല, നമ്മുടെ പോലെ ഈ സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഏതാനും ചില ആളുകൾക്ക് മാത്രമേ കഴിയുന്നുള്ളൂ. അതല്ലാതെ ലൈവായി ഒരു പരിപാടിയും കേൾക്കാനോ കാണാനോ അവർക്ക് അവസരം ലഭിക്കുന്നില്ല. പക്ഷെ നമുക്ക് അൽഹംദുലില്ലാ നമ്മുടെ ശരീരം കൊണ്ടൊരു സാന്നിധ്യം അറിയിക്കാൻ ആ മഹത്തായ പരിപാടികളിലൊന്നും നമുക്ക് കഴിയുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട്, ആത്മാവ് കൊണ്ട് എല്ലാ പരിപാടികളിലും അതിനോടൊപ്പം നടന്നു നീങ്ങാനുള്ള ഒരു അവസരം, ഒരു തൗഫീഖ് അല്ലാഹു തആല നമുക്കൊക്കെ നൽകി. അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഈ മഹത്തായ സംവിധാനം, ഇതിനെ വളർത്താനും ഉയർത്താനും ഇതിന്റെ പ്രചരണത്തിന് എല്ലാ പ്രിയപ്പെട്ട പ്രവർത്തകരും കഴിവിന്റെ പരമാവധി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും നമ്മുടെ സമയവും നമ്മുടെ അധ്വാനവും കിട്ടുന്ന അവസരങ്ങളിലേക്ക് അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് മാത്രം സാഹോദര്യ ബുദ്ധിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എന്റെ സ്വന്തം ശരീരത്തോടും വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. നമ്മുടെ അടുത്ത ലൈവ്